ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ. അഞ്ചാമത്തെ ശ്ലോകം ഒന്നുകൂടെ എടുക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ ശ്ലോകം 25 ഏഴാമത്തെ അധ്യായത്തിലെ നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. എന്തുകൊണ്ടാണ് ഭൗതികതയിൽ നിന്ന് വേർപെട്ടവരും അതീന്ദ്രിയരുമായ വ്യക്തിത്വവാദികൾക്ക് ഇപ്പോഴും കൃഷ്ണനെ കാണാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് കൃഷ്ണന്റെ രൂപം വിനോദവും ശാശ്വതമാണെങ്കിലും അവ എല്ലാവർക്കും ദൃശ്യമാകുന്നില്ല? അപ്പൊ നമ്മള് പറഞ്ഞിരുന്നു അല്ലെ, അതായത് ഭഗവാൻ ദ്വാരകയിൽ ഉണ്ടായിരുന്നപ്പോഴും ഭഗവാൻ തന്റെ ലീലകൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴും പലർക്കും അറിയില്ല പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ കൃഷ്ണൻ എന്ന്. വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമേ അറിയുകയുണ്ടായിരുന്നുള്ളൂ. കാരണം ഭഗവാൻ എല്ലാവർക്കും നാഹം പ്രകാശ സർവസ്യ, എല്ലാവർക്കും ഞാൻ പരമദിവ്യോത്തമ പുരുഷനാണ്, ഭഗവാന്റെ രൂപം ഭഗവാന്റെ ലീലകളൊന്നും എല്ലാവർക്കും വെളിപ്പെടുത്തുകയില്ല. പരമാത്മാവ് വിഡ്ഢികളിൽ നിന്നും ബുദ്ധിശൂന്യരിൽ നിന്നും മറയ്ക്കുന്നു, ആന്തരിക ശക്തിയാൽ മൂടപ്പെടുന്നു. അവർ ഭഗവാനെ ജനിക്കാത്തവനും തെറ്റില്ലാത്തവനുമായി അറിയുന്നില്ല. കൂടാതെ പ്രഭുപാദർ പല ഗ്രന്ഥങ്ങളിൽ നിന്നും ആ ശ്ലോകങ്ങൾ ഉദ്ധരിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തില് കുന്തി ദേവിയുടെ പ്രാർത്ഥന, മായാജവനിക ചന്നം അജ്ഞാദോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശ നതോ നാത്യധരോ യഥാ. പരിമിതമായ ഇന്ദ്രിയ ധാരണയുടെ പരിധിക്കപ്പുറമുള്ളതിനാൽ വ്യാമോഹിക്കുന്ന ഊർജത്തിന്റെ തിരശീലയാൽ പൊതിഞ്ഞ ശാശ്വതമായ അപ്രമാദിത്വ ഘടകമാണ് നീ. ഒരു കളിക്കാരന്റെ വേഷം ധരിച്ച ഒരു നടനെ തിരിച്ചറിയാത്തതുപോലെ വിഡ്ഢിയായ നിരീക്ഷകന് അങ്ങ് അദൃശ്യനാണ്. അപ്പം ഒരു വേഷം കെട്ടി വന്ന് നിൽക്കുമ്പോൾ മനസ്സിലാവില്ല എന്നുള്ള രീതിയിലാണ്. വിഡ്ഢികൾക്ക് ഭഗവാനെ മനസ്സിലാകില്ല, ഭഗവാനെ സാധാരണ ഒരു മനുഷ്യനായിട്ട് തെറ്റിദ്ധരിക്കുകയാണ്. പിന്നീട് ഈശോപനിഷത്തിലെ ഒരു മന്ത്രം പറഞ്ഞു, 15ാമത്തെ മന്ത്രം, ഹിരൺമയേന പാത്രേണ. ആ മന്ത്രത്തിൽ പറയുന്നു, ഹേ ഭഗവാനെ, അങ്ങാണ് സർവ്വപ്രപഞ്ചത്തിന്റെ പരിപാലകൻ. അങ്ങയെ ഭക്തിപൂർവം സേവിക്കുന്നതത്രേ സർവോത്കൃഷ്ടമായ ധർമ്മം. അതുകൊണ്ട് എന്നെയും രക്ഷിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അവിടുത്തെ അതീന്ദ്രിയ സ്വരൂപം യോഗമായാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. അന്തരംഗ ശക്തിയുടെ മൂടുപടമാണ് ബ്രഹ്മജ്യോതിസ്. അങ്ങയുടെ സച്ചിദാനന്ദ വിഗ്രഹത്തെ മറച്ചു പിടിക്കുന്ന ഈ തേജോമണ്ഡലത്തെ കനിഞ്ഞ് നീക്കി തരണമേ. പിന്നെ ബ്രഹ്മാവിന്റെ പ്രാർത്ഥന, ഹേ പരമപുരുഷനായ ഭഗവാനെ, ഹേ പരമാത്മാവെ, എല്ലാ നിഗൂഢതകളുടെയും അധിപനെ, ഈ ലോകത്തിലെ അങ്ങയുടെ ശക്തിയും വിനോദങ്ങളും ആർക്കാണ് കണക്കാക്കാൻ കഴിയുക? അങ്ങ് എല്ലായ്പ്പോഴും അങ്ങയുടെ ആന്തരിക ശക്തി വികസിപ്പിക്കുന്നു. അതിനാൽ ആർക്കും അങ്ങയെ മനസ്സിലാക്കാൻ കഴിയില്ല. വിദ്യാസമ്പന്നരായ ശാസ്ത്രജ്ഞർക്കും പണ്ഡിതന്മാർക്കും ഭൗതിക ലോകത്തിന്റെ അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ പരമാണു ഘടന പരിശോധിക്കാൻ കഴിയും. പക്ഷെ അവർക്ക് അങ്ങയുടെ ശക്തിയും വിഭൂതിയും കണക്കാക്കാൻ കഴിയില്ല, അങ്ങ് അവരുടെ മുമ്പിൽ ഉണ്ടെങ്കിലും. അപ്പോ ശ്രീല പ്രഭുപാദർ പല ഗ്രന്ഥങ്ങളിലും ഭഗവാൻ അങ്ങനെ വെളിപ്പെടുത്തുകയില്ല. അതിന് തെളിവ് സഹിതം പറയാണ് കുന്തിദേവിയുടെ പ്രാർത്ഥന, പിന്നെ ഈശോപനിഷത്തിലെ ഈ മന്ത്രം, ശ്രീമദ് ഭാഗവതത്തിലെ 14ാമത്തെ അധ്യായം 10ാം സ്കന്ധം 14ാമത്തെ അധ്യായത്തിലെ ബ്രഹ്മാവിന്റെ പ്രാർത്ഥനകൾ.
ബ്രഹ്മവിമോഹന ലീലയില് അവസാനം ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കുന്ന പ്രാർത്ഥനകളുണ്ട്. അതില് പറയുന്നതാണ് ഈ ശ്ലോകം. ഇനി 26 മുതൽ 30 വരെയുള്ള ശ്ലോകങ്ങള് ഭഗവാനെ കൃഷ്ണനെ അറിയുന്നതിലൂടെ മായയിൽ നിന്നുള്ള മോചനമാണ് അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോ ഇവിടെ വിഭാഗത്തിന്റെ സാരാംശം എന്താന്ന് നോക്കാം. ജീവാത്മാക്കൾ സ്വാർത്ഥമോഹം നിമിത്തം ഭൗതിക ലോകത്തിൽ കുടുങ്ങിപ്പോകുന്നു. അവർക്ക് ഭക്തി വളർത്തിയെടുക്കുന്നതിലൂടെ സ്വതന്ത്രരാകാനും പൂർണ്ണജ്ഞാനത്തോടെ കൃഷ്ണനിൽ കീഴടങ്ങാനും കഴിയും. ജീവാത്മാവിന്റെ യഥാർത്ഥ പാപമായ ആഗ്രഹം കൃഷ്ണന്റെ പരമമായ ആസ്വാദക സ്ഥാനം സ്വീകരിക്കുക എന്നതാണ്. ജീവാത്മാക്കളുടെ അസൂയ നിമിത്തമാണ് യഥാർത്ഥ വെറുപ്പ് കൃഷ്ണനോടുള്ളത്. അപ്പൊ നമ്മള് മായാമോഹിതരാകാനുള്ള മെയിൻ കാരണം എന്താണ്? നമുക്ക് ഭഗവാനിൽ നിന്നും വേർപെട്ട് നമ്മളുടെ സ്വാർത്ഥമായിട്ടുള്ള ആഗ്രഹം, എനിക്ക് സ്വയം ഇന്ദ്രിയങ്ങൾ ആസ്വദിക്കണം എന്നൊരു ആഗ്രഹം നമുക്കുണ്ടായി. അങ്ങനെയുള്ള ആഗ്രഹം എന്തുകൊണ്ട് കൃഷ്ണൻ മാത്രം എല്ലാം ആസ്വദിക്കണം എന്നൊരു ചിന്ത നമ്മൾ ഉണ്ടായത് കൊണ്ടാണ് നമ്മൾക്ക് ഈ ഭൗതിക ലോകത്തിൽ കുടുങ്ങി പോകേണ്ടി വരുന്നത്. അപ്പം അതിൽ നിന്ന് രക്ഷ നേടാൻ എന്ത് ചെയ്യണം? ഭക്തി വളർത്തണം. ഭക്തി വളർത്തിയെടുക്കുന്നതിലൂടെ സ്വതന്ത്രരാകാനും പൂർണ്ണജ്ഞാനത്തോടെ കൃഷ്ണനിൽ കീഴടങ്ങാനും കഴിയും. 26ാമത്തെ ശ്ലോകം. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷേ എന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പോ ഇവിടെ ഭഗവാനെ ഭൂതം, ഭാവി, വർത്തമാനം ഇവയെല്ലാം ഭഗവാന് അറിയാമെന്ന് പറയുന്നു. പക്ഷേ എന്നെ ആർക്കും അറിയാൻ സാധിക്കുന്നില്ല. കൃഷ്ണന്റെ രൂപം ഭൗതികമാണെന്ന തെറ്റിദ്ധാരണയെ ഈ വാക്യം പരാജയപ്പെടുത്തുകയാണ്. അപ്പൊ ഈ ഒരു ശ്ലോകം മായാവാദികളുടെ മായാവാദികൾ എന്താ പറയുന്നത്? ഭഗവാന് രൂപം വന്നത് ആ ബ്രഹ്മജ്യോതി. പറഞ്ഞോളൂ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, മായാവാദികൾ പറയുന്നത് ഭഗവാന് എന്താണ്? അരൂപിയാണെന്നാണ് അല്ലേ പറയുന്നത്. അവ്യക്തമാണ് എന്നാണ് പറയുന്നത് പരമസത്യം. ഈ രൂപം അപ്പം കൃഷ്ണനായിട്ട് വന്നതോന്ന് ഉള്ളതിന് അവരുടെ ഉത്തരം എന്താണ്? ഈ അവ്യക്തമായിട്ടുള്ള ബ്രഹ്മം സത്വഗുണവുമായിട്ടുള്ള സമ്പർക്കത്തിൽ വരുമ്പോ ഒരു ഭൗതികമായിട്ടൊരു ശരീരം എടുത്ത് വരുന്നതാണ്. അപ്പോ ഭഗവാന്റെ ഈ രൂപം ഭൗതികമാണെന്നാണ് അവര് പറയുന്നത്. അതിനെ ഖണ്ഡിക്കുകയാണ് ഈ ശ്ലോകം. ഈ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? ഭഗവാൻ പറയുന്നു, എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും ഇനി വരാൻ പോകുന്നതും, ഇപ്പൊ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ ഇതെല്ലാം എനിക്കറിയാം. ഭൂതം, ഭാവി, വർത്തമാനം എല്ലാം എനിക്കറിയാം. പക്ഷെ എന്നെ ആർക്കും അറിയില്ല. അപ്പോ ഒരു ഭൗതിക ശരീരം എടുത്ത വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞത് വല്ലതും ഓർമ്മയുണ്ടോ? അതുപോലെ നമുക്ക് കഴിഞ്ഞ ജന്മം ഒന്നും ഓർമ്മയില്ല. ഇനി വരാനിരിക്കുന്നത് നമുക്ക് ഓർമ്മയില്ല, നമുക്കത് അറിയില്ല. അപ്പൊ ഭഗവാന്റെ രൂപം ഭൗതികമാണെങ്കിൽ എങ്ങനെ ഭാവി, വർത്തമാനം, ഭൂതം, ഭാവി, വർത്തമാനം ഒക്കെ അറിയാൻ പറ്റും? അതാണ് അവരുടെ ആ ഒരു വാക്യത്തെ പരാജയപ്പെടുത്തുകയാണ് ഈ ശ്ലോകം. കൃഷ്ണന്റെ രൂപം ഭൗതികമാണ്. അവൻ ശരീരങ്ങളെ മാറ്റുന്നുവെങ്കിൽ അയാൾക്ക് എങ്ങനെ ഭൂതവും വർത്തമാനവും ഭാവിയും ഓർക്കാൻ കഴിയും? ഉദാഹരണം, ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കൃഷ്ണൻ വിവസ്വാനെ ഉപദേശിച്ചു അല്ലെ? നമ്മൾ 4ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു, വിവസ്വാന് ഭഗവാൻ ഈ ജ്ഞാനം കൊടുത്തു. പക്ഷെ ഇപ്പോഴും ഭഗവാൻ അത് ഓർക്കുന്നു. അതിനർത്ഥം ഭഗവാന് ഇപ്പൊ എടുത്തിരിക്കുന്ന ഈ ശരീരം ഭൗതിക ശരീരമല്ല. അത് ഭഗവാന്റെ തന്നെ അതീന്ദ്രിയമായിട്ടുള്ള സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള ഭഗവാന്റെ അതേ രൂപത്തിലാണ് വന്നിരിക്കുന്നത്. അത് ആത്മീയമാണ് ഭഗവാന്റെ ശരീരം. മായയ്ക്ക് പരമാത്മാവിനെ മറയ്ക്കാൻ കഴിയുമെന്ന തെറ്റിദ്ധാരണയും ഈ വാക്യം നിരാകരിക്കുന്നു. അതിനിവിടെ ഉദാഹരണം ഇവിടെ ഭാവാർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ സൂര്യനെ പോലെയും മായ മേഘപടലം പോലെയുമാണ്. ഭൗതിക ലോകത്തിൽ സൂര്യനെയും ഗ്രഹനക്ഷത്രാദികളെയും ഒപ്പം തന്നെ മേഘങ്ങളെയും നമുക്ക് കാണാൻ കഴിയും. ആകാശത്ത് വെച്ച് ചിലപ്പോൾ ഈ തേജോഗോളങ്ങളെ മേഘങ്ങൾ മറയ്ക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ദൃഷ്ടിയിൽ നിന്ന് മാത്രമേ ഇവ മറയുന്നുള്ളൂ. വാസ്തവത്തിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും മറയ്ക്കപ്പെട്ടിട്ടില്ല.
അല്ലെ? നമ്മളിപ്പം ആകാശത്ത് നോക്കുമ്പോൾ കാർമേഘം ഉണ്ടെങ്കിൽ നമുക്ക് സൂര്യനെ കാണാൻ പറ്റില്ല. അത് നമ്മളുടെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ കാണുന്നില്ല. പക്ഷെ ആ മേഘത്തിന്റെ അപ്പുറത്ത് ഭഗവാനുണ്ട്. ആ മായ വന്ന് മൂടുന്നത് കൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റാത്തത്. ആം, ഭഗവാൻ അവിടെ ഉണ്ട്. നമ്മളുടെ കണ്ണുകൾക്കാണ് കാണാൻ സാധിക്കാത്തത്. നമ്മളുടെ പരിമിത ദൃഷ്ടിയിൽ അത് മറയ്ക്കുന്നേ ഉള്ളൂ. വാസ്തവത്തിൽ ഒന്നിനും നമ്മളുടെ ദൃഷ്ടിയിൽ മറയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ അത് മൊത്തത്തിൽ മറയ്ക്കപ്പെടുകയല്ല. വാസ്തവത്തിൽ ഒന്നിനും സൂര്യനെ മറയ്ക്കാൻ സാധിക്കില്ല. അതേപോലെ മായയ്ക്ക് പരമപുരുഷനെ മറക്കാൻ കഴിയില്ല. തന്റെ അന്തരംഗ ശക്തിയാൽ അല്പബുദ്ധിയുള്ളവർക്ക് അദ്ദേഹം അവ്യക്തനാണ്. തന്റെ അന്തരംഗ ശക്തിയാൽ അല്പബുദ്ധികൾക്ക് അദ്ദേഹം അവ്യക്തനാണ്. ഈ അധ്യായത്തിൽ തന്നെ 3-ാം ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ കോടാനുകോടി മനുഷ്യരിൽ കുറച്ചു പേർക്ക്, അല്ലെ, മനുഷ്യാണാം സഹസ്രേഷു, ആ ശ്ലോകത്തിൽ പറയുന്നു, വളരെ കുറച്ചു പേർക്ക് മാത്രമേ ജീവിതത്തിൽ പൂർണ്ണതയ്ക്ക് വേണ്ടി യത്നിക്കാറുള്ളൂ. അങ്ങനെ പൂർണ്ണത നേടിയ 1000 പേരിൽ ഒരുവന് മാത്രമേ കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയാൻ സാധിക്കൂ. അവ്യക്തിഗത ബ്രഹ്മത്തിന്റെയും ഹൃദയസ്ഥനായ പരമാത്മാവിന്റെയും സാക്ഷാത്കാരം ലഭിച്ചു കഴിഞ്ഞിട്ടുള്ളവർക്ക് പോലും കൃഷ്ണാവബോധമില്ലെന്നിരിക്കിൽ കൃഷ്ണനെ പരമപുരുഷനായി അറിയാൻ കഴിയുകയില്ല. അപ്പൊ ഭഗവാനെ പരമപുരുഷനായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൃഷ്ണാവബോധം സ്വീകരിച്ചാലേ അതിലൂടെ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ശ്ലോകം എന്താണ്, മെയിനായിട്ട് മായാവാദികളുടെ ആ വാക്യങ്ങളെ പരാജയപ്പെടുത്താൻ ഉപയോഗിക്കാം. ഭഗവാന്റെ രൂപം ഭൗതികമല്ല എന്ന് സ്ഥിരീകരിക്കാം. കാരണം ഭഗവാന് ഭൂതം, ഭാവി, വർത്തമാനം ഇവയെല്ലാം അറിയാം. പിന്നെ എന്തുകൊണ്ടാണ് പലർക്കും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കാത്തത്? അവരുടെ ഭൗതികതയെ മായ കൊണ്ട് മറയ്ക്കുന്നത് കൊണ്ടാണ്. മായ ഭഗവാനെ മറയ്ക്കാൻ സാധിക്കില്ല. നമ്മളുടെ പരിമിതിയായിട്ടുള്ള ഈ കണ്ണുകൾക്കാണ് ഭഗവാനെ ദൃശ്യമാകാത്തത്. അതിനൊരു ഉദാഹരണം സൂര്യനെയും മേഘങ്ങളെയുമാണ് പറയുന്നത്. അപ്പം മേഘങ്ങളാൽ മൂടപ്പെട്ട സൂര്യൻ, മേഘങ്ങളുടെ ആവരണം നമ്മളുടെ പരിമിതമായ കാഴ്ചയ്ക്ക് മാത്രമേ ദൃശ്യമാകൂ. മേഘങ്ങൾക്ക് സൂര്യനെയും ചന്ദ്രനെയും മറ്റ് നക്ഷത്രങ്ങളെയും മറയ്ക്കാൻ കഴിയില്ല. ഇനി 27-ാമത്തെ ശ്ലോകം. അപ്പൊ എന്തുകൊണ്ടാണ് ജീവാത്മാക്കൾ മായയാൽ മോഹിതരാകാനുള്ള മെയിൻ കാരണം? എന്തുകൊണ്ട് ജീവാത്മാക്കൾ മായാമോഹിതരാകുന്നു? അതിനുള്ള കാരണമാണ് ഇവിടെ പറയുന്നത്. ഇച്ഛാദ്വേഷ സമുദ്രേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹാ സർഗേ യാന്തി പരന്തപ. ഇച്ഛാദ്വേഷ സമുദ്രേന എന്ന് പറഞ്ഞാൽ ഇച്ഛയും ദ്വേഷവും, അതായത് നമ്മളുടെ ആഗ്രഹങ്ങളും, നമുക്ക് ഇഷ്ടം അനിഷ്ടം, അതാണ് ഇച്ഛാദ്വേഷ സമുദ്രേന. പിന്നെന്താ? ദ്വന്ദ്വമോഹം. നമുക്ക് എല്ലാവർക്കും ദ്വന്ദ്ങ്ങളുണ്ടല്ലേ? അതായത് രാവ് പകല്, നല്ലത് ചീത്ത, അങ്ങനെ എല്ലാ ഒരു ദ്വന്ദ്ങ്ങൾ നമ്മൾക്കുണ്ട്. ദ്വന്ദ്വമോഹമുണ്ട്. സർവഭൂതാനി എന്ന് പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങൾക്കും. സമ്മോഹം സർഗേ യാന്തി എന്നുള്ള വാക്ക് നോക്കിക്കേ. സർഗേ യാന്തി എന്ന് പറഞ്ഞാൽ സർഗേ എന്ന് പറഞ്ഞാൽ സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ ഇതുണ്ട്. കാരണം ഭഗവാൻ എന്തിനാണ് ഈ ഭൗതിക ലോകം സൃഷ്ടിച്ചത്? ആദ്യം കാരണോദകശായി വിഷ്ണു വന്നു, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ബ്രഹ്മാണ്ടം വന്നു. ഇതൊക്കെ സൃഷ്ടിക്കാനുള്ള മെയിൻ കാരണം ആരാ? സൃഷ്ടിക്കേണ്ട ആവശ്യം എന്താണ് ഭഗവാന്? ഭൗതിക ലോകം ഈ ജീവാത്മാക്കൾക്ക്, ബദ്ധജീവാത്മാക്കൾക്ക് ആസ്വദിക്കാനായി, അല്ലെ, ഭഗവാനിൽ നിന്ന് വേർപെട്ട് അവർക്ക് ആസ്വദിക്കാനുള്ള ആഗ്രഹം വന്നു. ആ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ഭഗവാൻ ഈ ഭൗതിക ലോകം മൊത്തം സൃഷ്ടിച്ചത്. എന്നിട്ട് ജീവാത്മാക്കൾ ശരി നീ ആസ്വദിച്ചോളൂ എന്ന് പറഞ്ഞ് ഇത് കൊടുത്തു. അപ്പോ ആ സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ നമുക്ക് എന്തുണ്ട്? ഈ ജീവാത്മാവിന് ഇച്ഛാദേശമുണ്ട്. എല്ലാ ജീവജാലങ്ങളും, ഈ ഭൗതിക ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഇതുണ്ട്. ഹേ ശത്രുഞ്ജയനായ ഭാരത, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്ക്, അതായത് ഭഗവാൻ സൃഷ്ടിച്ചപ്പോ നമുക്ക് ജനിക്കുകയാണ്. അപ്പോഴേ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആദ്യം ഈ ഭൗതിക ലോകം എല്ലാം സൃഷ്ടിച്ചു, പിന്നീട് ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. ബ്രഹ്മാവാണ് സെക്കൻഡറി ക്രിയേറ്റർ, അല്ലെ, രണ്ടാമത്തെ സൃഷ്ടി നടത്തുന്നതാണ് ബ്രഹ്മാവ്. അങ്ങനെ ബ്രഹ്മാവ് ഓരോ ശരീരം തന്നു. അങ്ങനെ ജീവാത്മാക്കൾ അവരവരുടെ ആഗ്രഹപ്രകാരം ഓരോ ശരീരത്തിൽ കയറി. അപ്പം മുതലേ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു.
ഈ വ്യാമോഹമാണ് നമ്മള് ഈ മായ എന്ന് പറയുന്നത്, ആ വ്യാമോഹം പെട്ടു. അപ്പൊ ജീവാത്മാക്കളുടെ മിഥ്യാബോധമാണ് ഈ വ്യാമോഹത്തിനെല്ലാം കാരണം, അല്ലെങ്കിൽ ഈ മായയാൽ മൂടപ്പെടാനുള്ള കാരണം. ഹേ ശത്രുഞ്ജയനായ ഭാരത, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്കേ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു. അപ്പൊ നമ്മളുടെ ആഗ്രഹമാണ് അല്ലെ, ആ ഇച്ഛ, നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്താണ് നമ്മളുടെ ആഗ്രഹം? ഇച്ഛ, ഭഗവാനിൽ നിന്ന് വേർപെട്ട് എനിക്ക് ആസ്വദിക്കണം. അപ്പം ദ്വേഷ എന്ന് പറയുമ്പോ നമുക്ക് ഏതാണ് ഇഷ്ടമല്ലാത്തത്? ഇച്ഛ എന്ന് പറഞ്ഞാൽ ഇഷ്ടം, ദ്വേഷം എന്ന് പറഞ്ഞാൽ താല്പര്യം ഇല്ലാത്തത്. നമ്മളുടെ ആഗ്രഹം ഭഗവാനിൽ നിന്ന് മാറി എനിക്ക് എൻജോയ് ചെയ്യണം. ഇനി നമ്മളുടെ ദ്വേഷം എന്ന് പറയുന്നത് എന്താണ്? എനിക്ക് ഭഗവാനെ സേവിക്കണ്ട. കാരണം നമ്മൾ അവിടെ സേവിച്ചുകൊണ്ടിരുന്നവരായിരുന്നു, ഭൗതിക ആത്മീയ ലോകത്ത് സേവിച്ചുകൊണ്ടിരുന്നതായിരുന്നു. എനിക്ക് സേവിക്കണ്ട, എനിക്ക് ഒറ്റയ്ക്ക് ആസ്വദിക്കണം എന്ന് ആഗ്രഹം വന്നു. അങ്ങനെയാണ് ഈ ഭൗതിക ലോകം ഭഗവാൻ സൃഷ്ടിച്ചതും നമ്മൾ ഇവിടെ വന്നതും. അപ്പൊ ആ ഇച്ഛയും ദ്വേഷവും എന്താണെന്ന് നമുക്ക് ആചാര്യന്മാര് പറഞ്ഞു തന്നു. ഇച്ഛ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഈ ബദ്ധ ജീവാത്മാക്കളുടെ ഇച്ഛ ഭഗവാനിൽ നിന്ന് മാറി എനിക്ക് ആസ്വദിക്കണം. ഇനി ദ്വേഷ എന്ന് പറഞ്ഞാൽ എന്താ? എനിക്ക് ഭഗവാനെ സേവിക്കാൻ ആഗ്രഹമില്ല, ഭഗവാന്റെ ശാശ്വത സേവകരായിട്ടിരിക്കാൻ താല്പര്യമില്ല. അതാണ് നമ്മളുടെ ദ്വേഷം എന്ന് പറയുന്നത്. അങ്ങനെ ആ ഒരു കാരണം കൊണ്ട് നമുക്ക് ദ്വന്ദ്ങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ഇവിടെ ഈ ഭൗതിക ലോകത്ത് നമ്മൾ വ്യാമോഹിതരായിട്ട് കഴിയുകയാണ്. യഥാർത്ഥ നിയമാനുസൃതമായ സ്ഥാനം, പരിശുദ്ധമായ ജ്ഞാനം, ഭഗവാന് വിധേയൻ അല്ലെ. നമ്മുടെ യഥാർത്ഥ സ്വരൂപം എന്ന് പറഞ്ഞാൽ എന്താ? ജീവേരെ സ്വരൂപമായ കൃഷ്ണരെ നിത്യദാസ്, ഭഗവാന് വിധേയരായിട്ടുള്ളവരാണ്. അതാണ് പരിശുദ്ധമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. നമ്മൾ ഭഗവാന്റെ നിത്യദാസന്മാരായിരുന്നു. നമ്മുടെ വിഭ്രാന്തിയുടെ കാരണം എന്താണ്? ആ ജ്ഞാനത്തിൽ നിന്ന് വേർപിരിയൽ, അങ്ങനെ മായാശക്തിയാൽ മൂടപ്പെടുന്നു. ഭഗവാനിൽ നിന്ന് വേർപെടുക, എനിക്ക് ആ ഭഗവാന്റെ ദാസനാകണ്ട, എനിക്ക് ആസ്വദിക്കണം എന്നുള്ള ഒരു ഒരു അവബോധത്തിൽ വന്നപ്പോൾ മായാശക്തിയാൽ മൂടപ്പെടുന്നു. മായാശക്തിയുടെ പ്രഭാവമല്ലേ പ്രകടനം, ആഗ്രഹം, വെറുപ്പ് എന്നിവയുടെ ദ്വന്ദ്ം. അത്തരം ഭ്രമത്തിന്റെ ചിന്തകൾ, ലക്ഷണങ്ങൾ. ഭഗവാനുമായി ഒന്നാകാൻ ആഗ്രഹിക്കുന്നു. ഇനി അതിന്റെ വേറൊരു തലമാണ് ഞാനും ഭഗവാനും ഒന്നാകുന്നു എന്നുള്ളത്. ജീവാത്മാക്കളുടെ യഥാർത്ഥ പാപമായ ആഗ്രഹം, അതും തെറ്റായിട്ടുള്ള ആഗ്രഹമാണ്, ഭഗവാനുമായി ഒന്നാകുന്നു എന്ന് ആഗ്രഹിക്കുന്നത്. കൃഷ്ണനെ പരമപുരുഷനായി അസൂയപ്പെടുത്തുന്നു. ജീവികളോടുള്ള യഥാർത്ഥ വിദ്വേഷം. പരമാത്മാവ് ഭൗതികമായ ഊർജത്താൽ സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് ചിന്തിക്കുന്നു. വ്യാമോഹത്തിന്റെ ദ്വന്ദ് പ്രകടനങ്ങളാണ് മാനം, അപമാനം, നല്ലത്, ചീത്ത, സുഖം, ദുഃഖം, പുരുഷൻ, സ്ത്രീ തുടങ്ങിയവ. അപ്പോൾ ഇവിടെ നോക്കാം, പരിശുദ്ധ ജ്ഞാനമായ ഭഗവാന്റെ ദാസ്യമാണ് ജീവാത്മാവിന്റെ മൂലസ്വരൂപം. പരിപൂർണ ജ്ഞാനാത്മകനായ ഭഗവാനിൽ നിന്ന് വ്യാമോഹത്താൽ വേർപെട്ടു പോകുമ്പോൾ ജീവൻ മായാശക്തിക്ക് അധീനപ്പെടുകയും അതിന് അദ്ദേഹത്തെ അറിയാൻ കഴിയാതെ വരികയും ചെയ്യുന്നു. രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളിൽ നിന്നാണ് മായാശക്തി പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോ ഇവിടെ നമുക്ക് മായാശക്തി എന്ന് പറഞ്ഞാൽ 5 ലെയർ ഉണ്ടെന്ന് പറയും. മായയ്ക്ക് തന്നെ 5 ആവരണങ്ങളുണ്ട്. അത് ഓരോന്നാണ്. ആദ്യത്തത് തമസ് എന്ന് പറയും. തമസ്, മോഹ, പിന്നെ മഹാമോഹ, തമിശ്രം, അന്ധതമിശ്രം, ഇങ്ങനെ 5 ആവരണങ്ങളാണ് മായയ്ക്കുള്ളത്. അപ്പൊ അതിൽ തമസ് എന്ന് പറയുന്നത് നമ്മളുടെ അവിദ്യയാണ്. അത് അവിദ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ ആത്മാവെന്നുള്ള നമ്മൾ നമ്മളെ തന്നെ മറന്നുപോയി അല്ലെ. നമ്മളിപ്പോ ആ വിദ്യയിൽ നിൽക്കുക, നമുക്കറിയില്ല നമ്മൾ ആരാണ്. നമ്മളിപ്പോ ഈ ശരീരത്തിൽ ഇരിക്കുന്ന അറിവ് മാത്രമേ ഉള്ളൂ. ശരിക്കും ഭഗവാന്റെ ധാമത്തിൽ നമ്മൾ ആരായിരുന്നു എന്നുള്ളത് നമ്മൾ മറന്നുപോയി. അതാണ് തമസ്. പിന്നെ മോഹ എന്ന് പറഞ്ഞാൽ നമ്മൾ തെറ്റായിട്ട് നമ്മളെ ഐഡന്റിഫൈ ചെയ്യും. ഞാൻ ഈ ശരീരമാണ്, ഇപ്പൊ ഞാൻ ഇരിക്കുന്ന ശരീരത്തിൽ നമ്മളുടെ പേര് ഇന്ന ആളാണ്, ഞാൻ ഈ വ്യക്തിയാണ്. പക്ഷെ ഇത് ടെമ്പററി ആണല്ലേ, കുറച്ച് നാളെ ഈ ശരീരം ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ വേറെ ഏതെങ്കിലും ശരീരം എടുക്കുമ്പോൾ ആ വ്യക്തിയാണ് ഞാൻ. നമ്മളങ്ങനെ തെറ്റായിട്ട് നമ്മളെ എന്താണ് ഐഡന്റിഫൈ ചെയ്യാൻ നമ്മൾ നമ്മളെ തന്നെ മറന്നു പോകുന്നു. പിന്നെ നമ്മൾ തെറ്റായിട്ട് നമ്മളെ കാണുന്നു. പിന്നെ മഹാമോഹ എന്ന് പറയും. മഹാമോഹ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടവരോടുള്ള അറ്റാച്ച്മെന്റ് വരുന്നു. ഇതെന്റെ മക്കള്, ഇതെന്റെ
ഇതെന്റെ വസ്തു, ഇതെന്റെ ഫോൺ, എല്ലാം എന്റേത്, ഇത് എന്റെ ആൾക്കാര്, അങ്ങനെ ഓരോ വസ്തുക്കളും ഓരോ വ്യക്തികളുമായിട്ട് നമുക്ക് അറ്റാച്ച്മെന്റ് വരിക, ആസക്തി ഉണ്ടാകുന്നു. അതാണ് മഹാമോഹ എന്ന് പറയുന്നത്. ഇനി അടുത്ത ആവരണം എന്ന് പറയുന്നത് തമിശ്രം. തമിശ്രം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ദ്വേഷം ഉണ്ടാകും. എനിക്ക് ഇതെന്റെ അല്ല, ഇതെനിക്ക് ഇഷ്ടമല്ല, അങ്ങനെ നമുക്ക് ചിലതിനോടൊക്കെ വെറുപ്പ് വരുന്നു. അതാണ് തമിശ്രം. പിന്നെ അന്ധതമിശ്രം. ഇപ്പൊ വെറുപ്പ് വരിക എന്ന് പറയുമ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാല്, ഇപ്പൊ ഞാൻ ഭാരതീയനാണ്, അപ്പൊ എനിക്ക് മറ്റ് രാജ്യത്ത് ഇപ്പൊ പാകിസ്ഥാൻകാരോട് എനിക്ക് ദേഷ്യമാണ്. പാകിസ്ഥാനികൾ അങ്ങനെയാണ്, അപ്പൊ നമുക്ക് അവരോടൊരു അകൽച്ച വരുന്നു. അപ്പൊ അതാണ് തമിശ്രം എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തത് അന്ധതമിശ്രം. അന്ധതമിശ്രം എന്ന് പറയുമ്പോൾ നമുക്ക് ഭയം, മരണഭയമാണ് അന്ധതമിശ്രം. ഇങ്ങനെ ഈ 5 ആവരണങ്ങളാണ് ഈ മായയ്ക്കുള്ളത്. ഈ 5 ആവരണങ്ങൾ വന്നാണ് നമ്മളെ ഈ മായാമോഹിതരാക്കുന്നത്. 5 ആവരണം എന്ന് പറയുന്നത് തമസ്, മോഹ, മഹാമോഹ, തമിശ്രം, അന്ധതമിശ്രം. ഇങ്ങനെ 5 ഈ ആവരണങ്ങൾ. ഹരീഷ മാതാജി അരിവ് പ്രഭു. തമസിന്റെ ഒന്നും കൂടി പറഞ്ഞുതരുമോ? തമസ് എന്ന് പറഞ്ഞാൽ അവിദ്യയാണ്. നമ്മളെ തന്നെ മറക്കുന്നു. നമ്മൾ ആത്മാവാണെന്നുള്ളത് മറന്ന് ശരിക്ക് യഥാർത്ഥമായിട്ട് നമ്മൾ ആരാണ്? ഭഗവാന്റെ ദാസരാണ്. അത് നമ്മൾ മറക്കുന്നു. ആ മറവി തരുന്നതാണ് തമസ്. പിന്നെ മോഹ. ഇതൊന്നും നമുക്ക് പരീക്ഷയ്ക്കൊന്നും ചോദിക്കുകയല്ല, ഇത് നമ്മളെ അറിവിന് വേണ്ടി പറഞ്ഞതാണ്. ഇത് നമ്മളെ ഭാവാർത്ഥത്തിലില്ല. നമുക്ക് ഈ ആചാര്യന്മാരുടെ ഇതിൽ വരുമ്പോ ഈ ഒരു പോയിന്റ് കൂടെ പറഞ്ഞത് കൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. തമസ്, മോഹ എന്ന് പറഞ്ഞാൽ നമ്മള് തെറ്റായിട്ട് നമ്മളെ ഐഡന്റിഫൈ ചെയ്യുന്നു. നമ്മളെ ഈ ശരീര ബോധത്തിൽ ഇരിക്കുന്നതാണ് മോഹ. മഹാമോഹ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തി ഉണ്ടാകുന്നു, വ്യക്തികളും വസ്തുക്കളോടുള്ള ആസക്തി. പിന്നെ തമിശ്രം എന്ന് പറയുമ്പോൾ നമുക്ക് ചിലതിനോട് വിദ്വേഷം ഉണ്ടാകുന്നു, ദ്വേഷം ഉണ്ടാകും, അകൽച്ച ഉണ്ടാകുന്നു, ഇഷ്ടമില്ലായ്മ വരുന്നു. അതാണ് തമിശ്ര. അന്ധതമിശ്ര എന്ന് പറഞ്ഞാൽ മരണഭയം. അപ്പൊ ഇങ്ങനെ 5 ആവരണങ്ങള് മായയ്ക്കുണ്ട്. ഈ ആവരണങ്ങൾ വെച്ച് ഈ ഭൗതിക ലോകം സൃഷ്ടിക്കുമ്പോൾ നമ്മളെല്ലാം ഈ 5 ആവരണങ്ങളാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഈ മായാശക്തിക്ക് വഴങ്ങി മൂഢാത്മാവ് ഭഗവാനോട് ഏകീഭാവിക്കാനോ ആഗ്രഹിക്കുന്നു. ഒപ്പം തന്നെ കൃഷ്ണന്റെ ഭഗവത് ഭാവത്തിൽ ഈർഷ്യാലു ആവുകയും ചെയ്യും. ഭഗവാനോട് അസൂയയും തോന്നും. ഭഗവാൻ കൃഷ്ണൻ തന്റെ അന്തരംഗ ശക്തികളിലൂടെയാണ് പ്രത്യക്ഷീഭവിക്കുന്നതെന്ന് രാഗദ്വേഷങ്ങളാൽ വ്യാമോഹിതരല്ലാത്ത ശുദ്ധഭക്തന്മാർക്കറിയാം. ഇപ്പൊ ശുദ്ധഭക്തന്മാർ ഈ മായയുടെ ഈ ലെയറെല്ലാം ഇങ്ങനെ മുറിച്ച് പോയവരാണ്. അവരെ ഭഗവാൻ താൻ ആരാന്നറിയാം, ശരീരബോധത്തിലല്ല, ഈ ഭൗതിക വസ്തുക്കളോടൊന്നും ആസക്തിയില്ല, ഒന്നിനോടും വെറുപ്പും വിദ്വേഷവും ഒന്നുമില്ല, മരണത്തിനോടും ഭയമില്ലാത്തവരാണ്. അപ്പൊ ഈ 5 ആവരണങ്ങളെയും പൊട്ടിച്ചു കളഞ്ഞവരാണ് ശുദ്ധഭക്തർ. അപ്പൊ ശുദ്ധഭക്തർക്ക് അതുകൊണ്ട് രാഗദ്വേഷങ്ങളില്ല. അതുകൊണ്ട് അവർക്ക് അറിയാം ഭഗവാൻ ആരാന്നും, ഭഗവാൻ എങ്ങനെയാണ് ഇവിടെ അവതരിക്കുന്നു, ജന്മകർമ്മ ഇതെല്ലാം ശുദ്ധഭക്തർക്ക് മനസ്സിലാവും. ഭഗവാൻ കൃഷ്ണൻ തന്റെ അന്തരംഗ ശക്തിയിലൂടെ പ്രത്യക്ഷീഭവിക്കുകയാണെന്ന് ശുദ്ധഭക്തർക്കറിയാം. അജ്ഞാനത്താലും ദ്വന്ദ്ഭാവത്താലും മൂഢാത്മാക്കളായി തീർന്നവരാകട്ടെ ഭൗതിക ശക്തികളുടെ സൃഷ്ടിയാണ് കൃഷ്ണൻ എന്ന് വിചാരിക്കുന്നു. അപ്പൊ മൂഢാത്മാക്കൾ എന്ത് വിചാരിക്കും? കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഒരു ഭൗതിക ശരീരമെടുത്ത് പരമസത്യം വന്നതാണ്. ഈ കൃഷ്ണന്റെ ശരീരം ഭൗതികമാണെന്ന് വിചാരിക്കുന്നു. അതാണ് അവരുടെ ദൗർഭാഗ്യം. വ്യാമോഹത്തിൽപ്പെട്ട ഈ കൂട്ടർ മാനാപമാനങ്ങളിലും സുഖദുഃഖങ്ങളിലും നന്മ തിന്മകളിലും സ്ത്രീ പുരുഷ ഭാവങ്ങളിലും, ഇപ്പൊ പറഞ്ഞതെല്ലാം ദ്വന്ദ്ങ്ങളാണ്. മാനം അപമാനം, സുഖം ദുഃഖം, നന്മ തിന്മ, സ്ത്രീ പുരുഷ ഭാവങ്ങൾ, അത്തരം എല്ലാ ദ്വന്ദ്ങ്ങളിലും പെട്ട് ഇതെന്റെ വീട്, ഇതെന്റെ ഭാര്യ, ഞാൻ ഈ വീടിന്റെ ഉടമസ്ഥൻ, ഞാൻ ഈ ഭാര്യയുടെ ഭർത്താവ് എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നാൾ പോക്കുന്നു. ദ്വന്ദ്വ്യാമോഹങ്ങളാണ് ഇതെല്ലാം. ഇങ്ങനെ ദ്വന്ദ്ങ്ങൾക്ക് വശപ്പെടുന്നവർ വെറും വിഡ്ഢികളാണ്. അവർക്ക് ഭഗവാനെ അറിയാൻ കഴിയില്ല. അതാണ് ഈ ശ്ലോകത്തിൽ. അപ്പൊ ആർക്കാണ് ഭഗവാനെ അറിയാൻ കഴിയാത്തത്? ഈ മോഹത്താൽ ഇച്ഛാദ്വേഷം ഉള്ള ദ്വന്ദ്ങ്ങളിൽ വ്യാമോഹിതരായവർ.
രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളിൽ വ്യാമോഹിതരായിട്ടുള്ള ഈ ജീവാത്മാക്കൾ, അവർക്ക് ജനനം മുതലേ ഇതുള്ളതാണ്. എന്നാൽ ഇതിൽ നിന്ന് പോകാൻ എന്ത് ചെയ്യാം? നമ്മൾ കൃഷ്ണാബോധം സ്വീകരിച്ചാൽ ഈ ദ്വന്ദ്ങ്ങളിൽ നിന്നെല്ലാം നമുക്ക്, ഈ വ്യാമോഹത്തിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ സാധിക്കും. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, അപ്പൊ ആർക്കാണ് ഭക്തി ചെയ്യാൻ യോഗ്യത? യേശാം ദ്വന്ദ്ഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്മോഹ നിർമുക്തായി ഭജന്തേ മാം ദൃഢവ്രതാ. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും കർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്വ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. ഇങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ ഈ ശ്ലോകം വായിക്കുമ്പോ നമ്മൾ തെറ്റിദ്ധരിക്കും, പുണ്യകർമ്മങ്ങൾ ചെയ്ത് പാപങ്ങളൊക്കെ ഇല്ലാതാക്കിയവർക്കാണ് ദ്വന്ദ്വ്യാമോഹത്തിൽ നിന്ന് മുക്തരാകാൻ സാധിക്കുന്നതെന്നാണ് ഇതിന്റെ ഈ ശ്ലോകത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇവിടെ അപ്പോഴാണ് നമുക്ക് നമ്മുടെ ആചാര്യന്മാരുടെ ആ കമന്ററി വായിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ നമ്മൾ വിചാരിക്കാം കുറെ പുണ്യം ചെയ്യാം. പുണ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതൊക്കെ പുണ്യങ്ങള്? നമ്മൾ പുണ്യം ചെയ്യാന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാരും വിചാരിക്കുന്നത് എന്താ? കുറെ പറഞ്ഞോളൂ പ്രഭു. ദാനം ചെയ്യും. ദാന ധർമ്മങ്ങൾ ചെയ്യുന്നു. പിന്നെ ഈ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള പോലെ ചില യജ്ഞങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ യജ്ഞങ്ങളൊക്കെ ചെയ്യുന്നത് ഒക്കെ പുണ്യമാണ്. അപ്പോൾ ഇങ്ങനെ പുണ്യം മാത്രം ചെയ്താൽ നമുക്ക് ഈ ദ്വന്ദ്വമോഹങ്ങളിലൊക്കെ മോചനം നേടി നിശ്ചയദാർഢ്യത്തോടെ ഭഗവാനെ സേവിക്കാൻ നമുക്ക് സാധിക്കുമോ? ഇതിന്റെ ഇടയ്ക്കൊരു സംഭവം വരുന്നുണ്ട്. അപ്പൊ അതെന്താന്ന് വെച്ചാൽ ഒരു സൈക്കിള് പോലെ ആണ് ഇവിടെ പറയുന്നത്. അതായത് ആദ്യം നമ്മൾ പുണ്യകർമ്മത്തിൽ തുടങ്ങുന്നു. പുണ്യം ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പാപത്തിന്റെ തോത് കുറയാണ്. ഇപ്പൊ എന്തെങ്കിലും വിഷമം വരുമ്പോ ചില ജോത്സ്യ ഒരുപാട് പാപം പണ്ട് ചെയ്തിട്ടുണ്ട്, പൂർവ്വജന്മങ്ങൾ ചെയ്ത പാപഫലമാണ്, അപ്പൊ അത് മാറാൻ വേണ്ടി നിങ്ങൾ ഇന്ന കാര്യം ചെയ്യും, ഈ ക്ഷേത്രത്തിൽ പോകൂ, അവിടെ പോകൂ എന്നൊക്കെ പറയും. അപ്പൊ നമ്മൾ അവിടെ പോകുമ്പോ ആ ചെയ്ത പാപത്തിന്റെ ഫലം കുറെ മാറും അല്ലെ? നമ്മളിപ്പോ ഈ ക്രിസ്ത്യൻസിന്റെ കാര്യം പറയുമ്പോ കുമ്പസരിക്കുമ്പോ മാറുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ കുറെ പാപം ചെയ്തതിന്റെ ഫലം കുറെ അങ്ങ് ഇല്ലാതാകും. അപ്പൊ നമ്മൾ പുണ്യം ചെയ്യുമ്പോ പാപം കുറയും. പൂർണ്ണമായിട്ട് കുറയത്തില്ല, പാപത്തിന്റെ കുറെ തോത് കുറയും. നമ്മളിപ്പം പാപം ചെയ്ത ഒരു 100 ആണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് കുറഞ്ഞൊരു 70 മാറുന്നു. അങ്ങനെ നമ്മൾ പുണ്യം ചെയ്ത് പാപം ഇങ്ങനെ കുറഞ്ഞു വരുമ്പോൾ നമ്മൾ പയ്യെ സത്വഗുണത്തിലേക്ക് വരികയാണ്. അപ്പൊ നമ്മളുടെ തമോ ഗുണം കുറഞ്ഞ് സത്വഗുണത്തിലേക്ക് വരും. അങ്ങനെ സത്വഗുണത്തിൽ വരുമ്പോൾ നമ്മള് ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തിയൊക്കെ പയ്യെ കുറയും. അത് അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ പുണ്യമൊക്കെ ചെയ്ത വ്യക്തിക്ക് ഒരു ഭക്തനുമായിട്ടൊരു സംഘം കിട്ടും. അവിടെയാണ് നമുക്ക് ചേഞ്ച് ഉണ്ടാകുന്നത്. കാരണം ഈ പുണ്യമൊക്കെ ചെയ്തെന്ന് പറഞ്ഞ് പുണ്യത്തിന്റെ തോതൊക്കെ കുറഞ്ഞാലും പുണ്യം ചെയ്യാനുള്ള നമ്മളുടെ ഉള്ളിലൊരു പ്രവണതയുണ്ട്, അതില്ലാതാകത്തില്ല. ആ പ്രവണത അവിടെ തന്നെ ഉണ്ടാകും. പിന്നെ നമ്മള് എനിക്കിനി എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നൊക്കെ ചിന്തിച്ച് വീണ്ടും പുണ്യം ചെയ്യുകയായിരിക്കും. അങ്ങനെ പുണ്യം ചെയ്ത് നമ്മൾ കുറച്ച് സത്വഗുണത്തിലേക്ക് വരും. തമോ ഗുണത്തിന്റെ തോത് കുറയും, സത്വഗുണത്തിന്റെ തോത് കൂടും, ഭൗതികമായിട്ടുള്ള ആഗ്രഹം കുറച്ച് കുറയും. അപ്പോഴാണ് നമുക്ക് ഒരു ഭക്തന്റെ സംഘം എവിടുന്നെങ്കിലും യാദൃശികമായിട്ട് നമുക്ക് ഭക്തരുടെ ഒരു സംഘം കിട്ടും, ഭക്തരുടെ ഒരു കാരുണ്യം നമുക്ക് കിട്ടും. അത് ചിലപ്പോൾ ഈ ഭഗവത്ഗീത ബുക്കിലൂടെ ആയിരിക്കും. അതല്ലേ നമ്മൾ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ഇത്രയും പറയുന്നതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്താണ്? ആ ഭഗവത്ഗീത എന്ന് പറയുന്ന ശ്രീല പ്രഭുപാദയുടെ ഭഗവത്ഗീത ശുദ്ധ ഭക്തന്റെ ട്രാൻസ്ലേറ്റ് ചെയ്ത് അദ്ദേഹത്തിന്റെ ആ ഭക്തി മുഴുവനുള്ള ഒരു പുസ്തകമാണ്. അപ്പൊ ആ ശുദ്ധ ഭക്തന്റെ സംഘം കിട്ടുകയാണ് ആ ഭഗവത്ഗീത ബുക്ക് നമ്മൾ കയ്യിൽ വെക്കുമ്പോൾ. ആ ബുക്ക് നമ്മൾ തൊട്ടാൽ തന്നെ അവിടെ നമുക്ക് ആ ഭക്തിയുടെ ബീജം വീണ് കഴിഞ്ഞു എന്ന് പറയും അല്ലെ? ചില ഭക്തന്മാര് ബുക്ക് വാങ്ങിച്ചില്ലേലും കുഴപ്പമില്ല, നിങ്ങളിത് ഒന്ന് തൊട്ടൊന്ന് പേജ് മറിച്ച് നോക്ക് ഇങ്ങനെ പറയും. കാരണം ആ ഒരു ബുക്കിൽ തൊടുമ്പോ തന്നെ അവിടെ ആ ഒരു ചെറിയൊരിത് കിട്ടുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോ യാദൃശ്ചികമായിട്ട് ആ ഭക്തന്റെ സംഘം കിട്ടുന്നു. അങ്ങനെ അവര് പറഞ്ഞു തരുന്ന രീതിയിൽ ആ ഭക്തരുടെ സംഘം എന്ന് പറയുമ്പോൾ ഭക്തര് പറഞ്ഞു കൊടുക്കുന്ന എന്തായിരിക്കും? നമ്മുടെ ആചാര്യ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ വന്ന രീതിയിലുള്ള ഭക്തി പ്രാക്ടീസ് ചെയ്യും. അങ്ങനെ ഭക്തി നമ്മള്
പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ്, ഭക്തി നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മളുടെ ഈ ദ്വന്ദ്വ മോഹങ്ങളെല്ലാം മാറി, രാഗദ്വേഷമൊക്കെ മാറി നമ്മൾ മുക്തിയിലേക്ക് പോകുന്നത്. അല്ലാതെ പുണ്യം മാത്രം ചെയ്തത് കൊണ്ടല്ല. ഈ ശ്ലോകത്തിൽ പുണ്യകർമ്മണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് ഒരു സൈക്കിൾ വരുന്നുണ്ട്. ഇങ്ങനെ പുണ്യമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സത്വഗുണത്തിലൊക്കെ വരും. പക്ഷേ ഇടയ്ക്ക് നമ്മളുടെ ആ ഒരു ഭക്തനിലൂടെയാണ്. അപ്പോ ഈ പുണ്യം ചെയ്തവർക്ക് മാത്രമേ ഭക്തന്റെ സംഘം കിട്ടുകയുള്ളോ? അപ്പൊ പാപികളായിട്ടുള്ളവർക്ക് ഭക്തസംഘം കിട്ടില്ലേ? ആ, കിട്ടും. കാരണം ഭക്തന്മാർ അത്രയും കാരുണ്യവാനാണ് അല്ലെ. ശ്രീല പ്രഭുപാദർ നേരെ എവിടാ പോയത്? അമേരിക്കയില് ആ ഹിപ്പികളുടെ ഇടയില്. അവര് ചെയ്യാത്ത പാപകർമ്മങ്ങളൊന്നുമില്ല. അവരിടയിൽ പോയിട്ടാണ് ശുദ്ധ ഭക്തൻ ആ ആ ഭക്തി അവർക്ക് പകർന്നു കൊടുത്തത് അല്ലെ. അപ്പൊ ആരിൽ എത്തിക്കണം എന്നുള്ളത്. അപ്പൊ ആ ഭക്തനിലൂടെ ഉള്ള സംഘം കിട്ടി അവര് ഭക്തി പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് ഈ ദ്വന്ദ്വമോഹത്തിൽ നിന്ന് മുക്തനാകാൻ പറ്റൂ. അല്ലാതെ കുറെ പുണ്യം ചെയ്തു എന്ന് പറഞ്ഞ് നമുക്ക് മുക്തരാകാൻ പറ്റില്ല. ആ ഭക്തന്റെ സംഘം ഇടയ്ക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ കുറെ പുണ്യം ചെയ്ത് ഉപരിലോകത്തും പോകും, പിന്നെ വീണ്ടും തിരിച്ചു വരും. അങ്ങനെ ആ സൈക്കിളിൽ നിൽക്കും. എപ്പോഴാണോ ഭക്തനിലൂടെ നമ്മൾ ആ സംഘം കിട്ടി ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നത്, അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ഈ ദ്വന്ദ്വമോഹത്തിൽ നിന്നും മുക്തി നേടാൻ സാധിക്കും. അങ്ങനെ ദൃഢവ്രതനാകാൻ പറ്റും. അതാണ് ഇവിടെ പറയുന്നത്, ഭജന്തേ മാം ദൃഢവ്രത, നിശ്ചയദാർഢ്യത്തോടെ എൻ്റെ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കും. ആഗ്രഹത്തിന്റെയും വിദ്വേഷത്തിന്റെയും ദ്വന്ദ്ങ്ങളെ മറികടക്കാൻ ആർക്ക് ബുദ്ധിമുട്ടാണ്? പാപികൾക്ക്, നിരീശ്വരവാദികൾക്ക്, വിഡ്ഢികൾക്ക്, വഞ്ചകർക്ക് എന്നിവർക്ക് ആത്മീയവേദിയിൽ സ്ഥിതി ചെയ്യുന്ന എന്നിവർക്ക് ബുദ്ധിമുട്ടാണ് അല്ലെ. ഇപ്പൊ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്തവർക്കറിയാം, പലരും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കാത്തവരുണ്ട്. അപ്പൊ ഒരുപാട് പാപം ചെയ്തവരാണെങ്കിൽ അവർക്ക് അത് കിട്ടാനുള്ള യോഗ്യത ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ പാപികൾ, പുണ്യം ചെയ്തവർക്ക് കൂടുതൽ ചാൻസ് ഉണ്ട് എന്ന് പറയുന്നത്. അപ്പൊ സത്വഗുണത്തിലുള്ളവര് ഇത് സ്വീകരിക്കാൻ കുറച്ചുകൂടെ എബിലിറ്റി കാണും. അവർക്ക് അത് സ്വീകാര്യത കൂടുതലായിരിക്കും. ഒരുപാട് പാപികളായിട്ടുള്ളവർക്ക് സ്വീകരിക്കാൻ ഉള്ള ചാൻസ് കുറവായിരിക്കും. എന്നാലും നമ്മൾ എന്ത് ചെയ്യും? ആ ഭക്തിയുടെ ബീജം അവരിൽ എത്താൻ ഇപ്പൊ ഹരിനാമ സങ്കീർത്തനം, നഗര സങ്കീർത്തനം ചെയ്യുന്നു. നമ്മളിപ്പം എന്താണ്, ജഗന്നാഥ രഥയാത്ര ചെയ്യുന്നു. ജസ്റ്റ് പാപികളായിട്ടുള്ളവർ ഇത് എന്താന്ന് നോക്കുമല്ലോ. അവർക്ക് ആ ജഗന്നാഥന്റെ ദർശനം കിട്ടുമല്ലോ. ജഗന്നാഥനെ ഒന്ന് നോക്കി ഇത് എന്താന്ന് പറഞ്ഞ, അല്ലെങ്കിൽ അവരെ അറിയാതെ പോലും ഭഗവാന്റെ നാമം ചെവിയിലൂടെ കേൾക്കുമല്ലോ. അങ്ങനെ ചെറിയ തോതില് നമ്മൾ അവരിലേക്ക് ഭക്തി നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഭാവികളായിട്ടുള്ളവർക്കും ഇവിടെ പോയി നിരീശ്വരവാദികൾ, ഇവർക്കൊക്കെ ഇത് സ്വീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആർക്കാണ് ഈ പ്രക്രിയ അംഗീകരിക്കാൻ കഴിയുക? മതത്തിന്റെ നിയന്ത്രണത്തിൽ തത്വങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്നവർ. ധർമ്മിഷ്ഠരായിട്ടുള്ളവർക്ക് ഇത് പ്രക്രിയ അംഗീകരിക്കാൻ കഴിയും. ഭക്തിയോടെ പ്രവർത്തിച്ചവർ, പാപപ്രതികരണങ്ങളെ ജയിച്ചവർ, ക്രമേണ അവർക്ക് പരമപുരുഷനെ ധ്യാനിക്കാൻ കഴിയും. മികച്ച പ്രക്രിയ ശുദ്ധ ഭക്തരുടെ കൂട്ടായ്മയിൽ കൃഷ്ണാവബോധത്തിൽ ഈ ഉയർച്ച സാധ്യതയാണ്. അപ്പൊ ഒരു ശുദ്ധ ഭക്തന്റെ സംഘമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ലെ. അപ്പോ കേവല ഭക്തിയില് ശുദ്ധ ഭക്തനെ നമ്മള് ശുദ്ധ ഭക്തന്റെ സംഘം കിട്ടുമ്പോഴാണ്, അല്ലാതെ പുണ്യകർമ്മങ്ങൾ ഒരുപാട് ചെയ്തു കൂട്ടിയെന്ന് പറഞ്ഞ് നമുക്ക് മുക്തിയിലേക്ക് പോകാൻ സാധിക്കില്ല. ശുദ്ധ ഭക്തന്റെ കൂട്ടായ്മയിൽ നിന്നാലേ നമുക്ക് ദൃഢനിശ്ചയത്തോടെ ഭഗവാനെ സേവിക്കാനുള്ള ആ അവബോധത്തിൽ എത്താൻ സാധിക്കും. ചില ആൾക്കാർ പറയും കുറെ പുണ്യം ചെയ്താൽ എനിക്ക് വൈകുണ്ഠത്തിൽ പോകാമെന്ന്. പക്ഷെ ഭഗവത്ഗീത പറയുന്നു അങ്ങനെ സാധിക്കില്ല. പുണ്യകർമ്മ എന്ന് പറയുമ്പോ തീർച്ചയായിട്ടും അവിടെ ശുദ്ധ ഭക്തരുടെ സംഘം വേണം. അങ്ങനെ ഭക്തി നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഭക്തിയിലൂടെ മാത്രമേ, ഭക്തിയാമാമഭിജാനാതി, ഭക്തിയിലൂടെ മാത്രമേ എന്നെ അറിയാൻ സാധിക്കുകയുള്ളൂ. ഭഗവാനെ അറിഞ്ഞാലേ നമുക്ക് ഭഗവാന്റെ ധാമത്തിലും പോകാൻ സാധിക്കും. ഇതാണ് 28ാമത്തെ ശ്ലോകം. ഇനിയുണ്ടല്ലോ, ആർക്കാണ് നിശ്ചയദാർഢ്യത്തിൽ
ധാർഷ്ട്യമുള്ള ഭക്തി അനുഷ്ഠിക്കാൻ കഴിയുക പരമഭക്തന്മാരുടെ കൂട്ടായ്മ. അതാണ് മഹത് സേവ. ഭക്തിയുടെ സേവനത്തിലൂടെയോ കൃഷ്ണാബോധത്തിലൂടെയോ ജീവാത്മാക്കൾക്ക് ദ്വന്ദ്വ വ്യാമോഹങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. വിമോചനത്തിലേക്ക് വാതിലുകൾ തുറക്കപ്പെടുന്നു. ഭൗതികവാദികളുമായുള്ള ബന്ധം അസ്തിത്വത്തിന്റെ ഇരുണ്ട മേഖലയിലേക്കുള്ള പാത. ഭക്തിയുടെ കാരുണ്യം വ്യാമോഹിതരായ ബദ്ധ ജീവാത്മാക്കളെ മുക്തരാക്കാൻ ഭക്തൻ ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നു. അപ്പൊ ഈ ശുദ്ധ ഭക്തന്മാര് ഭൂമിയിൽ വരുന്നത് ഈ ബദ്ധ ജീവാത്മാക്കളെ രക്ഷപ്പെടുത്താനാണ്, മുക്തരാക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഭൗതികവാദികളുമായിട്ടാണ് നമ്മൾ സംഘം ചെയ്യുന്നത്, ഭക്തരുമായിട്ടല്ല എന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ ഈ ഈ ബ്രഹ്മാണ്ടത്തിൽ തന്നെ ഇരുണ്ട മേഖലയിലേക്ക് പോവുകയാണ്. നമ്മൾ താഴോട്ട് പോകും അല്ലെ, നരകലോകങ്ങളിലേക്കായിരിക്കും നമ്മളുടെ പോക്ക്. ഭൗതികവാദികളുമായിട്ടുള്ള ബന്ധമാണെങ്കിൽ നമ്മളിങ്ങനെ ആ ബ്രഹ്മഭുവനാർ ലോക പുനരാവർത്തിനാർജുന, വീണ്ടും വീണ്ടും ഇങ്ങനെ ജന്മമരണത്തിൽ വരും. ഇനി അടുത്ത ശ്ലോകം, അടുത്ത 2 ശ്ലോകം എന്ന് പറഞ്ഞാൽ കൺക്ലൂഷൻ ആണ്. അപ്പൊ ഈ 2 ശ്ലോകത്തിലൂടെ ഭഗവാൻ 7ാമത്തെ അധ്യായം കൺക്ലൂഡ് ചെയ്യുന്നു. ഇനി ഈ 2 ശ്ലോകത്തിലൂടെ അർജുനന് സംശയം വരും. ആ സംശയമാണ് 8ാമത്തെ അധ്യായത്തില് ആദ്യത്തെ 2 ശ്ലോകങ്ങളിലൂടെ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് അടുത്ത അധ്യായത്തിൽ. അപ്പൊ അടുത്ത അധ്യായത്തിൽ ആ ചോദ്യങ്ങൾ ഈ 2 ശ്ലോകത്തിലൂടെയാണ് അർജുനന് സംശയം വരുന്നത്. അപ്പോ നോക്കാം നമുക്ക് 29ാമത്തെ ശ്ലോകം. ജരാമരണമോക്ഷായ മാമാശ്രിത്യ യതന്തിയേ തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണ മധ്യാത്മം കർമ്മ ചാഖിലം. അപ്പൊ ഇവിടെ മാമാശ്രിത്യ ബ്രഹ്മ അധ്യാത്മം കർമ്മ, ഈ വാക്കുകളൊക്കെ ശ്രദ്ധിക്കണം. ഈ വാക്കുകളൊക്കെയാണ് അർജുനൻ അടുത്ത അധ്യായത്തിൽ ചോദിക്കുന്നത്. ബ്രഹ്മ എന്ന് പറയുന്നു, ഇവിടെ ബ്രഹ്മ എന്ന് പറയുന്നു, പിന്നെ അധ്യാത്മം എന്ന് പറയുന്നു, കർമ്മ എന്ന് പറയുന്നു. അപ്പൊ ഇതൊക്കെ ഈ ശ്ലോകത്തിലും അടുത്ത ശ്ലോകത്തിലും ഭഗവാൻ ഈ പറയുന്ന ശ്ലോകത്തിലെ ചില വാക്കുകൾ അർജുനന് മനസ്സിലാകില്ല. അതൊക്കെ എന്താണെന്ന് അടുത്ത ശ്ലോകത്തിൽ 8ാമത്തെ അധ്യായത്തിൽ ചോദിക്കുന്നു. അപ്പൊ വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. അപ്പൊ ഈ ശ്ലോകം പറയുന്നത് യോഗമിശ്ര ഭക്തിയെ കുറിച്ചാണ് പറയുന്നത്. യോഗമിശ്ര ഭക്തി എന്ന് പറയുമ്പോൾ ഭക്തി ശുദ്ധ ഭക്തിയല്ല, യോഗയും കൂടെ ചേർന്ന ഭക്തിയാണ്. അപ്പൊ അഷ്ടാംഗ യോഗ ചെയ്യുന്നതിലൂടെ അവർക്ക് ഭക്തിയിൽ കലർന്ന ഒരു ഭക്തിയാണ് ഇവിടെ പറയുന്നത്, യോഗമിശ്ര ഭക്തി. നമ്മൾ നേരത്തെ ജ്ഞാനമിശ്ര ഭക്തി പറഞ്ഞു അല്ലെ, ജ്ഞാനിയെ കുറിച്ച്. ജ്ഞാനമിശ്ര ഭക്തി, അവര് ശുദ്ധ ഭക്തിയിലേക്ക് വന്നില്ല, പക്ഷെ അവരുടെ ഭക്തിയിൽ ജ്ഞാനം കലർന്നതാണ്. ഇവിടെ യോഗയും കൂടെ ചേർന്ന ഭക്തിയാണ് യോഗമിശ്ര ഭക്തി. ഈ യോഗമിശ്ര ഭക്തി എന്ന് പറയുമ്പോ അവര് ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണ ജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. അപ്പൊ ഇവിടെ ബ്രഹ്മം എന്നുള്ള വാക്ക് കേൾക്കുമ്പോ നമുക്ക് എന്താ തോന്നുക? ബ്രഹ്മം പല മീനിങ് ഉണ്ട് ബ്രഹ്മത്തിന്. ഏതൊക്കെ മീനിങ് അറിയാം? പറഞ്ഞോളൂ. ബ്രഹ്മാവിന്, പിന്നെ അതേപോലെ ഈ ലോകത്തിന് ബ്രഹ്മനില് അങ്ങനെ. കേട്ടില്ല മാതാജി, ഒന്നുകൂടെ പറയോ? ബ്രഹ്മാവിനെ നമ്മൾ ബ്രഹ്മം എന്നുള്ള രീതിയിൽ കാണും. ബ്രഹ്മ എന്ന് പറയുമ്പോൾ ശരിയാ, ബ്രഹ്മാവിനെ ഓർക്കും. ബ്രഹ്മ. പിന്നെ ഈ ഭൗതിക ലോകത്തിന് നമ്മൾ ബ്രഹ്മം എന്നുള്ള ആ ഒരു ഇതില്, ഭൗതിക ബ്രഹ്മലോകം അങ്ങനെ ആ ഒരു തലത്തിൽ. ബ്രഹ്മദേവന്റെ ലോകത്തിന് ബ്രഹ്മലോകം, അവിടെ ഒരു ബ്രഹ്മം വരുന്നുണ്ട്. ഓക്കെ, ശരിയാണ്. ജീവാത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നുണ്ട്. പിന്നെ ബ്രഹ്മേതി പരമാത്മേതി ബ്രഹ്മം എന്ന് പറയും, പരബ്രഹ്മം എന്ന് പറയും. പരബ്രഹ്മം എന്ന് പരമാത്മാവിനെ പറയും, പരബ്രഹ്മം. ശരിയാണ്. പിന്നെ ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ, അതില് ബ്രഹ്മേതി എന്ന് പറയുമ്പോ ബ്രഹ്മജ്യോതിയായിട്ട് നമ്മള് ചിലപ്പോ ബ്രഹ്മം എന്ന് പറയും. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന ബ്രഹ്മം എന്താണ് എന്ന് അർജുനൻ 8ാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ ചോദ്യം ഇതാണ്, ഈ ബ്രഹ്മം എന്താണ്, ആധ്യാത്മം എന്താണ്, ഇതൊക്കെ ചോദിക്കും. അപ്പൊ ഇവിടെ ബ്രഹ്മം എന്ന് ഉദ്ദേശിക്കുന്നത് ജീവാത്മാവിനെയാണ്.
ജീവാത്മാവാണ് ബ്രഹ്മം. അപ്പോ ഇവിടെ ഇതിന്റെ ഭാവാർത്ഥത്തിൽ നോക്കുമ്പോൾ രണ്ടാമത്തെ പാരഗ്രാഫില് ഭഗവാന്റെ ആധ്യാത്മിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അവിശുദ്ധരായ ഭക്തന്മാർ 4 വിധത്തിലുണ്ട്. അതാരൊക്കെയാ? അവിശുദ്ധരായ, അതായത് ശുദ്ധ ഭക്തരല്ല, പക്ഷെ ഭഗവാനെ സേവിക്കുന്നുണ്ട്, ഭഗവാനിലേക്ക് സമീപിക്കാൻ ശ്രമിക്കുന്ന 4 പേര്. നമ്മൾ ഈ സുഹൃത്തുക്കൾ. ഇതാണോ മാതാജി? സുഹൃത്തികൾ സുഹൃതികള് മാതാജി. ആ പറഞ്ഞോളൂ, ആരൊക്കെയാണ് സുഹൃത്തികൾ? സുഹൃതികളായവര് അത് തന്നെ, ആരൊക്കെയാണ് ആ 4 പേര്? അർത്ഥോ അർത്ഥാർത്ഥി അർത്ഥോ അർത്ഥാർത്ഥി ജിജ്ഞാസു ജ്ഞാനി അല്ലെ? ജിജ്ഞാസു ജ്ഞാനി. അർത്ഥാർത്ഥി, ജിജ്ഞാസു ജ്ഞാനി. അപ്പൊ ഇവരെല്ലാം താന്താങ്ങളുടെ ലക്ഷ്യത്തിലെത്തി ചേരും. ഭഗവത് കാരുണ്യത്താൽ കൃഷ്ണാവബോധം തെളിഞ്ഞു കിട്ടിയാൽ. അപ്പൊ ഇവിടെ നമ്മൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടത്, ഈ 4 പേരെന്ന് പറയുമ്പോ ഈ അർത്ഥാർത്ഥി ജിജ്ഞാസു ജ്ഞാനി അല്ല പറയുന്ന, അത് 4 വിധമുണ്ടെന്ന് പറഞ്ഞാൽ ഒരു വിധമാണ് ഈ 4 സുകൃതികളുണ്ട്. പിന്നീട് പറയുന്നത് ഈ 4 സുകൃതികൾ തന്നെ നമ്മൾ 2 കാറ്റഗറി ആയിട്ട് പറഞ്ഞില്ലേ. ആദ്യത്തെ അർത്ഥാർത്ഥി ജിജ്ഞാസു എന്ന് പറയുന്നത് അവര് സകാമ ഭക്തരാന്ന് പറഞ്ഞു അല്ലെ? സകാമ ഭക്തരാണ്, അല്ലെങ്കിൽ കർമ്മമിശ്ര ഭക്തരാണ്. പിന്നെ ജ്ഞാനി എന്ന് പറയുന്നത് ജ്ഞാനമിശ്ര ഭക്തരെന്ന് പറഞ്ഞു. പിന്നീട് ശുദ്ധ ഭക്തരുണ്ട്, അതൊരു ശുദ്ധ ഭക്തർ ഇവിടെ പറയുന്നില്ല. പിന്നെ ദേവന്മാരെ ആരാധിക്കുന്ന കുറച്ചു പേരുണ്ട്. പിന്നെന്താണ്, യോഗമിശ്ര ഭക്തരുണ്ട്. അങ്ങനെയുള്ള കാറ്റഗറിയാണ് ഇവിടെ ഭഗവാൻ ഇവിടെ ഭാവാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്. ഭഗവാന്റെ ആധ്യാത്മിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അവിശുദ്ധ, ഇവരൊന്നും പക്ഷേ ശുദ്ധഭക്തരല്ല, അതായത് അന്യാഭിലാഷിതമായിട്ടുള്ള ഭക്തരല്ല. പല ആഗ്രഹങ്ങൾ കാണും, ജ്ഞാനം കിട്ടാനായിരിക്കാം, അല്ലെങ്കിൽ യോഗയുടെ പരമോന്നതിയിൽ എത്താനായിരിക്കാം, അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹം സാധിക്കാനായിരിക്കാം. അങ്ങനെ പല തലത്തിലായിരിക്കും അവര് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നത്. അവരെല്ലാം താന്താങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരും. ഭഗവത് കാരുണ്യത്താൽ കൃഷ്ണാബോധം തെളിഞ്ഞു കിട്ടിയാൽ കൃഷ്ണനുമായി അവർക്ക് ആത്മീയ സമ്പർക്ക അനുഭൂതി ഉണ്ടാവുകയും ചെയ്യും. ദേവാരാധകർക്കാകട്ടെ, ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് എന്തായിരിക്കും? പരമോന്നതമായ ഭഗവത് ലോകത്തിലെത്തി അദ്ദേഹത്തെ സമീപിക്കാൻ ആവില്ലെന്നല്ലേ പറയും. ആവില്ല. ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റില്ല. ദേവന്മാരെ ആരാധിച്ചാൽ ദേവന്മാരെ ദേവലോകത്തെ പോകാൻ പറ്റും, അതായത് ഈ ഭൗതിക ലോകത്തിലേ പോകാൻ പറ്റൂ. ഗോലോക വൃന്ദാവനം എന്നറിയപ്പെടുന്ന കൃഷ്ണന്റെ വിശിഷ്ട ധാമത്തിൽ വിശിഷ്ട നാമത്തിൽ കുറഞ്ഞ ബ്രഹ്മ സാക്ഷാത്കാരം ലഭിച്ചവർക്ക് പോലും, ആ ധാമമാണ് ഉദ്ദേശിച്ചത്, ധാമത്തിൽ ബുദ്ധി കുറഞ്ഞ ബ്രഹ്മ സാക്ഷാത്കാരം ലഭിച്ചവർക്ക് പോലും പ്രവേശനമില്ല. വാസ്തവത്തിൽ കൃഷ്ണാബോധപൂർവം പ്രവർത്തിക്കുന്നവർക്കേ ബ്രഹ്മൻ എന്ന് വിളിക്കപ്പെടാൻ അർഹതയുള്ളൂ. അപ്പോ ഈ മറ്റുള്ള ഈ ആത്മസാക്ഷാത്കാരം വിളിച്ചവർ പോലും, നമ്മള് യോഗ ചെയ്യുമ്പോൾ നമ്മൾ ആത്മാവാണെന്ന് മനസ്സിലാക്കും, അവർക്ക് പോലും ബ്രഹ്മൻ എന്നുള്ള പേര് വിളിക്കാൻ അർഹതയില്ല. ആർക്കാണോ ഭഗവാന്റെ ധാമത്തിൽ പോകാൻ അർഹതയുള്ളവർ, അവരെയാണ് ബ്രഹ്മൻ എന്ന് വിളിക്കപ്പെടാൻ അർഹതയുള്ളൂ എന്ന് പറയുന്നു. മാമാശ്രിത്യ, അവരാണ് ശരിക്കും കൃഷ്ണന്റെ ലോകം പ്രാപിക്കാൻ യത്നിക്കുന്നത്. കൃഷ്ണനെ പറ്റി യാതൊരു മിഥ്യാധാരണയും ഇല്ലാത്തവർ ബ്രഹ്മൻ തന്നെ. അപ്പൊ ബ്രഹ്മൻ എന്ന് പറയുന്ന ജീവാത്മാവ്, ഏത് ജീവാത്മാവിനെയാണ് ബ്രഹ്മൻ എന്ന് വിളിക്കേണ്ടത്? ഭഗവാന്റെ ധാമത്തിൽ പ്രവേശിക്കാൻ അർഹതയുള്ളവർ, ബ്രഹ്മത്തെ ഉപാസിക്കുന്ന, ബ്രഹ്മജ്യോതിയിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നവർ, അവരും ആത്മസാക്ഷാത്കാരം നേടി. പക്ഷെ അവരെയും ബ്രഹ്മൻ എന്ന് വിളിക്കാൻ അർഹതയില്ല. കാരണം അവർക്ക് ഭഗവാന്റെ ഗോലോക വൃന്ദാവനം അല്ലെ വൈകുണ്ഠധാമത്തിൽ എത്താനായിട്ട് സാധിക്കില്ല. അതുപോലെ ദേവന്മാരെ ഉപാസിക്കുന്നവർക്കും അത് സാധിക്കില്ല. അഹം ബ്രഹ്മാസ്മി ജീവിതത്തെക്കുറിച്ചുള്ള ബ്രഹ്മസങ്കല്പത്തെ സൂചിപ്പിക്കുന്നു. ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിവയില്ലാത്ത ഘട്ടം. അതായത് ആത്മാവാണ് എന്ന് അറിഞ്ഞാൽ ആത്മാവിന് ജനനമില്ല, മരണമില്ല, രോഗമില്ല, വാർദ്ധക്യമില്ല. അപ്പൊ ആത്മസാക്ഷാത്കാരം, ഞാൻ ആത്മാവാണ് എന്ന് മനസ്സിലാക്കുന്നതാണ് അഹം ബ്രഹ്മാസ്മി. ആ ഒരു തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ ജനന മരണം ഒന്നുമില്ല. പക്ഷെ ഈ ഭാവാർത്ഥത്തില് പ്രഭുപാദർ പറയുന്നു, ഈ ബ്രഹ്മമാണ് ഞാനെന്ന് പറയാൻ അർഹത ആർക്കേ ഉള്ളൂ? ഭഗവാന്റെ ധാമത്തിൽ മാമാശ്രിത്യ, ആ വാക്ക് പ്രധാനപ്പെട്ടതാണ്.
കാരണം കൃഷ്ണാവബോധമുള്ള വ്യക്തിയെ മാത്രമേ ബ്രഹ്മം എന്ന് വിളിക്കാൻ കഴിയൂ. കൂടാതെ പരമഗ്രഹത്തിലേക്ക് പോകാൻ ഭഗവാനെ ആ, ആശ്രയിച്ച് ഭഗവാനിലേക്ക് എത്തുക. ഭഗവാനിലെത്തുക എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് ലയിച്ചൊന്നാകുകയല്ല, ഭഗവാന്റെ ധാമത്തിലെത്തി ഭഗവാനെ സേവിക്കുക. അത് കൃഷ്ണാബോധമുള്ള വ്യക്തിക്ക് മാത്രമേ സാധിക്കൂ. ഈ ശ്ലോകത്തിൽ വിവരിച്ചിരിക്കുന്നത് പോലെ ഈ ബ്രഹ്മസങ്കല്പം ഭക്തി സേവനത്തിലുമുണ്ട്. ഒരു ആത്മീയ ശരീരം നേടുന്ന ഒരാൾക്ക് പരമാത്മാവിന്റെ സേവകരിൽ ഒരാളായി മാറുന്നു. അവർക്ക് കൃഷ്ണനെ കുറിച്ച് യാതൊരു സംശയമില്ല. അവർ യഥാർത്ഥത്തിൽ കൃഷ്ണന്റെ ഗ്രഹത്തിലെത്താൻ ശ്രമിക്കുന്നു. മറ്റു വഴികളെ അപേക്ഷിച്ച് ശുദ്ധമായ ഭക്തി സേവനം, അതാണ് നമ്മളിപ്പോ പറഞ്ഞത്. 4 തരത്തിലുള്ള അശുദ്ധ ഭക്തർ, അവര് തങ്ങളുടെ ലക്ഷ്യം നേടും, പക്ഷെ ക്രമേണ കൃഷ്ണാബോധവാരായി തീരും. എന്നാൽ ദേവന്മാരെ ആരാധിക്കുന്നവർ, അവർക്ക് ഭഗവാന്റെ ധാമത്തിലെത്താൻ സാധിക്കില്ല. ഇനി ബുദ്ധി കുറഞ്ഞ ബ്രഹ്മസാക്ഷാത്കാരമുള്ളവർ, അവർക്കും ഭഗവാന്റെ ഗ്രഹത്തിലെത്താൻ കഴിയില്ല. ബ്രഹ്മം, അതിഭൂതം മുതലായവ അറിയുന്ന മറ്റു വിഭാഗങ്ങൾ ഭൗതിക ബന്ധത്തിൽ നിന്നുള്ള മോചനത്തിനായി ഭഗവത് വിഗ്രഹത്തെ ആരാധിക്കുകയും ഭഗവാനെ ധ്യാനിക്കുന്നവരും. അവർക്ക് ഭഗവാനെ കാരുണ്യത്താൽ അടുത്ത അധ്യായത്തിൽ വിവരിക്കുന്നത് പോലെ ആദിഭൂതാദി ബ്രഹ്മോപാധികൾ എന്നിവരെ അറിവുണ്ടാകും. ഭഗവത് വിഗ്രഹം വെച്ച് ആരാധിക്കുന്നവർക്കും ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി മാത്രം ധ്യാനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഭഗവാന്റെ കാരുണ്യത്താൽ അവർക്കും ഭഗവാന്റെ അടുത്ത് പോകും. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ ഭഗവാന്റെ വിഗ്രഹം ആരാധിക്കുന്നവർക്കും ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ആഗ്രഹിക്കുന്നവർക്കും ധ്യാനത്തിൽ ഏർപ്പെടുന്നവർക്കും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അവർക്ക് ആദി ഭൂതാദി ബ്രഹ്മോപാധികളെ പറ്റി അറിയാൻ കഴിയും. എന്താണ് ഈ ആദിഭൂതം, എന്താണ് ബ്രഹ്മം, എന്താണ് ആധ്യാത്മം, ഇതെല്ലാം നമ്മൾ അടുത്ത അധ്യായത്തിൽ പറയുന്നുണ്ട്. ഇനി ഈ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ലാസ്റ്റ് ശ്ലോകം. ഈ 2 ശ്ലോകം മനസ്സിലായില്ലേലും കുഴപ്പമില്ല, ഇതെന്താണെന്ന് അടുത്ത അധ്യായത്തിൽ പറയും. സാധിഭൂതാദി ദൈവം മാം സാധി യജ്ഞം ച യേ വിദു പ്രയാണകാലേ അഭിച മാം തേ വിദുർയുക്തചേതസഃ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ, ഭൗതിക പ്രപഞ്ചങ്ങളിലൂടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. കൃഷ്ണാബോധമുള്ള ഭക്തർക്ക് മരണസമയത്ത് കൃഷ്ണനെ അറിയാനും ഭഗവാനിലേക്ക് പോകാനും കഴിയും. അവർ കൃഷ്ണനെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തിലാണ്. കൃഷ്ണനെ എങ്ങനെ അറിയുന്നു? പരമാത്മാവ് ആദിഭൂത ഭൗതിക പ്രപഞ്ചത്തിനെ പരിപാലിക്കുന്നു. ആദിദൈവ ദേവന്മാരുടെ പരിപാലനം. ആദിയജ്ഞ സർവയജ്ഞങ്ങളുടെയും പരിപാലനം. അപ്പൊ ഈ വാക്കുകൾ ആദിഭൂത, ഈ സാദിഭൂതാദി എന്ന് പറയുന്നില്ല, അല്ല ആദിഭൂതം, പിന്നെ സാദിയജ്ഞം അതായത് ആദിയജ്ഞം, പിന്നെ പ്രയാണകാലേ ചിമ അതായത് അവസാന കാലത്ത്. പ്രയാണകാലം എന്ന് പറഞ്ഞാൽ മരണകാലത്ത് ഭഗവാനെ സ്മരിക്കുന്നു. ഈ അധ്യായം 7ാമത്തെ അധ്യായത്തിന്റെ സംഗ്രഹമാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണാബോധമുള്ള വ്യക്തികളുടെ കൂട്ടുകെട്ടിൽ നിന്ന് എങ്ങനെ പൂർണ്ണ കൃഷ്ണാബോധമാകാമെന്ന് വിശദീകരിക്കുന്നു. കൃഷ്ണാബോധമുള്ള പാതയുടെ ഉറപ്പ്. കൃഷ്ണാബോധത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തി ഒരിക്കലും പരമപുരുഷനെ പൂർണ്ണമായും മനസ്സിലാക്കുന്നതിനുള്ള പാതയിൽ നിന്ന് വ്യതിചലിക്കില്ല. അതീന്ദ്രിയമായ സഹവാസത്തിൽ അവർ കൃഷ്ണനെ മനസ്സിലാക്കുന്നു. അവർ പരമാത്മാവിനെ ഭൗതിക പ്രകടനത്തിന്റെ ഭരണതത്വമായിട്ടാണ് മനസ്സിലാക്കുന്നത്. ക്രമേണ അവർ പരമപുരുഷനെ കുറിച്ച് ബോധ്യപ്പെട്ട് മരണസമയത്ത് അദ്ദേഹത്തിന് ഒരിക്കലും കൃഷ്ണനെ മറക്കാൻ കഴിയില്ല. ഗോലോക വൃന്ദാവനത്തിലേക്ക് അവരോധിക്കപ്പെടുന്നു. കേവലം പരമാത്മാവിനെ ശ്രവിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ എല്ലാ ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കപ്പെടുമെന്ന ബോധ്യത്തിന്റെ സാരാംശമാണ് 7ാം അധ്യായം. ഇതിനെയാണ് ദൃഢവിശ്വാസം എന്ന് വിളിക്കുന്നത്. ഇതാണ് ഭക്തിയോഗയുടെ തുടക്കം. അപ്പൊ ഇതിന്റെ ഈ ലാസ്റ്റ് പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ലാസ്റ്റ് അല്ല, ഒരാൾക്ക് അതും ഇമ്പോർട്ടന്റ് ആണ്. ഒരാൾക്ക് എങ്ങനെ തികച്ചും കൃഷ്ണാവബോധവാനാകാം എന്നതാണ് ഈ 7ാം അധ്യായത്തിന്റെ വിഷയം. കൃഷ്ണാവബോധം ഉദിക്കുന്നത് അതുള്ളവരുമായി സഹവസിക്കുന്നത് കൊണ്ടാണ്.
ആധ്യാത്മികമായ ഈ സമ്പർക്കം നേരിട്ട് മനുഷ്യനെ ഭഗവാനോട് അടുപ്പിക്കുന്നു. അവിടുത്തെ കരുണയാൽ കൃഷ്ണനാണ് പരമപുരുഷൻ എന്ന അറിവുണ്ടാകും. ഒപ്പം തന്നെ ജീവാത്മാവിന്റെ മൂലസ്വരൂപം എന്തെന്നും കൃഷ്ണനെ വിസ്മരിച്ച് ഭൗതിക കർമ്മങ്ങളിൽ കുടുങ്ങിപ്പോകുന്നത് എങ്ങനെയെന്നും അയാൾ അറിയുന്നു. സത്സംഗം കൊണ്ട് കൃഷ്ണാവബോധം വളർന്നു വരുമ്പോൾ ജീവാത്മാവിന് മനസ്സിലാവും താൻ കൃഷ്ണനെ മറന്നുപോയത് കൊണ്ടാണ് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് അധീനപ്പെട്ട് ബദ്ധനായതെന്ന്. ഈ മനുഷ്യജന്മം കൃഷ്ണാവബോധം വീണ്ടെടുക്കാൻ ഉതകുന്ന ഒരവസരം തരുന്നുവെന്നും അതിനെ അകാരണമായ ഭഗവത് കാരുണ്യ ലബ്ധിക്കു വേണ്ടി പൂർണ്ണമായി ഉപയോഗപ്പെടുത്തണമെന്നും കൂടി ബോധ്യപ്പെടും. ഈ അധ്യായത്തിൽ പല വിഷയങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ക്ലേശങ്ങളിൽപ്പെട്ട മനുഷ്യൻ, ജിജ്ഞാസു, ഭൗതിക സൗകര്യങ്ങൾ തേടുന്നവൻ, ബ്രഹ്മജ്ഞാനം, പരമാത്മജ്ഞാനം, ജനന മരണ രോഗാദികളിൽ നിന്നുള്ള മോചനം, ഭഗവതാരാധന എന്നിങ്ങനെ പലതും. കൃഷ്ണാവബോധം ശരിക്ക് വളർന്നിട്ടുള്ള ഒരാൾ ഈ വ്യത്യസ്തമായ പ്രക്രിയകളെ കാര്യമായി എടുക്കാറില്ല. അയാൾ കൃഷ്ണാവബോധ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ കൃഷ്ണന്റെ നിത്യദാസൻ എന്ന സ്വാഭാവികാവസ്ഥയെ പ്രാപിക്കുകയും ചെയ്യും. ആ നിലയിൽ ഭഗവത് സേവന നിരതനായി കൃഷ്ണകഥാശ്രവണത്തിലും സ്തുതികളിലും അയാൾ സന്തുഷ്ടി കൊള്ളും. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്റെ ഉദ്ദേശങ്ങൾ നിറവേറ്റുന്നുവെന്ന് ആ ഭക്തൻ അറിയാം. ഈ ഉറച്ച വിശ്വാസത്തെയാണ് ദൃഢവ്രതം എന്ന് പറയുന്നത്. ഭക്തിയോഗത്തിന്റെ അല്ലെങ്കിൽ അതീന്ദ്രിയ സേവനത്തിന്റെ ആരംഭമാണിത്. സർവശാസ്ത്രങ്ങളും ഇതിനെ അനുകൂലിക്കുന്നു. ആ സ്ഥിരവിശ്വാസത്തിന്റെ കഴമ്പത്രേ ഈ 7-ാം അധ്യായത്തിന്റെ വിഷയം. ഹരേ കൃഷ്ണ. ജ്ഞാനവിജ്ഞാന യോഗം ജ്ഞാനവിജ്ഞാന യോഗം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 7-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരി ബോൾ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. അപ്പൊ ആ ദൃഢവ്രത എന്താണെന്ന് നമ്മളപ്പോ ശ്രവണം അല്ലെ, ആ അധ്യായത്തിൽ ആദ്യം തുടങ്ങി എന്താ, തത് ശൃണു, കേൾക്കുക, ശ്രവണത്തിലൂടെയാണ്. അപ്പൊ ആ ഭഗവാനെ കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ ആ ദൃഢവ്രതനാകാൻ നമുക്ക് സാധിക്കും. ദൃഢവിശ്വാസത്തോടെ കൃഷ്ണാവബോധത്തിന്റെ പാത പിന്തുടർന്ന് ആ പരിപൂർണതയിലെത്താൻ സാധിക്കും. ഇനി നമ്മള് 8-ാമത്തെ അധ്യായത്തിലേക്ക് എത്തുന്നു. 8-ാമത്തെ അധ്യായമാണ് പരമപദ പ്രാപ്തി. അപ്പൊ 8-ാമത്തെ അധ്യായം അർജുനന്റെ ഒരു ചോദ്യത്തിലൂടെയാണ് ഈ ഒരു അധ്യായം തുടങ്ങുന്നത്. അർജുനൻ ഈ ചോദ്യം ചോദിക്കാനുള്ള കാരണമാണ് കഴിഞ്ഞ അധ്യായത്തിലെ 29-30 ശ്ലോകങ്ങൾ. ആ ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞ ചില കാര്യങ്ങള് നമുക്ക് മനസ്സിലാവാത്തത് ഉണ്ട്. അർജുനൻ ഇതോടെ വീണ്ടും അർജുനൻ ചോദിച്ച് അത് വ്യക്തമാക്കി തരികയാണ് ഭഗവാൻ, അല്ലെ? അപ്പം 8-ാമത്തെ അധ്യായം പരമപദ പ്രാപ്തി. ശ്രീല പ്രഭുപാദരുടെ വാക്കുകളിൽ ജീവിതത്തിലുടനീളം പ്രത്യേകിച്ച് മരണസമയത്ത് ഭഗവാൻ കൃഷ്ണനെ ഭക്തിയോടെ സ്മരിക്കുന്നതിലൂടെ ഭൗതിക ലോകത്തിനപ്പുറം അദ്ദേഹത്തിന്റെ പരമമായ വാസസ്ഥലത്ത് എത്തിച്ചേരാനാകും. അപ്പൊ ഈ അധ്യായം കൂടുതലും മരണത്തെക്കുറിച്ച്, എങ്ങനെ നമ്മൾ മരണത്തെ സമീപിക്കണം, അത് മരണം എന്ന് പറയുന്നത് എല്ലാം അവസാനിക്കുകയല്ല, അതൊരു പുതിയ തുടക്കമാണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തരാണ് ഈ ഒരു അധ്യായത്തില്. അപ്പൊ അതാണ് അർജുനൻ ചോദിക്കുന്ന 8 ചോദ്യങ്ങൾ ചോദിക്കും. അതിൽ 8-ാമത്തെ ചോദ്യമാണ് മരണ സമയത്ത് ഒരു വ്യക്തി എന്താ ചെയ്യണം. അതാണ് കൂടുതലും ഭഗവാൻ ഈ അധ്യായത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ബാക്കി ചോദ്യങ്ങളൊക്കെ 2 ശ്ലോകം കൊണ്ട് ഉത്തരം പറയും. പക്ഷെ ഈ മരണസമയത്ത് എന്താണ് താൻ ചെയ്യേണ്ടതെന്നുള്ള ആ ചോദ്യത്തിന് മരണഘട്ടത്തിൽ കൃഷ്ണനെ എങ്ങനെ അറിയും, പ്രയാണകാലെ, അതാണ് ഈ അധ്യായത്തിന്റെ ബാക്കി ഭാഗം പ്രധാന വിഷയം. നമുക്കിന്ന് ആദ്യത്തെ 4 ശ്ലോകം നോക്കാം, ബാക്കി ഭാഗങ്ങൾ നാളെ നോക്കാം. അപ്പം 7-ാം അധ്യായത്തിലെ അവസാനത്തെ 2 ശ്ലോകങ്ങളിൽ സ്ക്രീൻഷോട്ട് ഇട്ടിട്ടില്ല. സ്ലൈഡ് എടുക്കാവേ മാതാജി? 7-ാം അധ്യായത്തിലെ അവസാനത്തെ 2 ശ്ലോകങ്ങളിൽ ഭഗവാൻ കൃഷ്ണൻ ബ്രഹ്മം, ആധ്യാത്മ തുടങ്ങി നിരവധി സാങ്കേതിക പദങ്ങൾ ഉപയോഗിക്കുന്നു. ഇവിടെ 1-2 ശ്ലോകങ്ങളിൽ ഈ പദങ്ങളുടെ വിശദീകരണം അർജുനൻ ആവശ്യപ്പെടുന്നു. അർജുനൻ കൃഷ്ണനോട് ചോദിച്ച ആകെ 8 ചോദ്യങ്ങൾ. 3-4 ശ്ലോകത്തിൽ ഭഗവാൻ കൃഷ്ണൻ അതിൽ 7 ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകും. 8-ാം അധ്യായത്തിലെ ബാക്കിയുള്ള അവസാന ചോദ്യത്തിന് അദ്ദേഹത്തിന്, ബാക്കിയുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ അർജുനന്റെ ലാസ്റ്റ് ചോദ്യത്തിനുള്ള ഉത്തരം നൽകുകയാണ്. അപ്പൊ 2 ശ്ലോകങ്ങൾ കൊണ്ട് ഭഗവാൻ 7 ചോദ്യത്തിന്റെ ഉത്തരം പറയും.
കൃഷ്ണൻ പറയുന്നത് കേവല ഭക്തിയെ കുറിച്ച് പറയുന്നുണ്ട്, യോഗമിശ്ര ഭക്തി, യോഗ കലർന്ന ഭക്തി സേവനത്തെ കുറിച്ച് പറയുന്നു. കേവല ഭക്തി എന്ന് പറഞ്ഞാൽ ശുദ്ധ ഭക്തി, ഭക്തി മാത്രം. ശരീരം വിട്ടുപോകുമ്പോൾ ആത്മാവിന്റെ ലക്ഷ്യസ്ഥാനം നിർണയിക്കുന്ന ഘടകങ്ങൾ ഇവ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം അർജുനന്റെ ചോദ്യം എന്താണ്. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. അർജുന ഉവാച കിം തദ് ബ്രഹ്മ കിം അധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്തം അതിദൈവം കിം ഉച്യത്തെ. അർജുനൻ ചോദിച്ചു, ഹേ പരമപുരുഷോത്തമ. അപ്പൊ ഇവിടെ പുരുഷോത്തമ ആ വാക്ക് പ്രധാനപ്പെട്ടതാണ്. എന്തുകൊണ്ട് ഭഗവാനെ പുരുഷോത്തമ എന്ന് സംബോധന ചെയ്യുന്നു? ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? അല്ലെ, നമ്മൾ 29ാമത്തെ ശ്ലോകത്തിൽ കണ്ടില്ലേ ബ്രഹ്മ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്ത്? ബ്രഹ്മ ആധ്യാത്മമാണ് കേട്ടോ. ആത്മാവ് എന്നാൽ എന്തല്ല, ആധ്യാത്മം എന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പെടുന്നവ എന്താണ്? അപ്പൊ ഇവിടെ കിം തദ് ബ്രഹ്മ കിം അധ്യാത്മം. അപ്പൊ ബ്രഹ്മ എന്താണ്, അധ്യാത്മം എന്താണ്? അധ്യാത്മം എന്ന് ഉദ്ദേശിച്ച ആത്മാവ്, അതാണ് പറയുന്നത്. കിം കർമ്മ, കർമ്മം എന്ന് പറഞ്ഞാൽ എന്ത്? പുരുഷോത്തമ. ആദിഭൂതം, ആദിഭൂതം എന്ന് പറയുന്നത് എന്താണ്? അതാണ് ഭൗതിക പ്രപഞ്ചമാണ് ഇവിടെ ആദിഭൂതം. ആദി ദൈവം, അത് ദേവന്മാര് എന്ന് പറയപ്പെടുന്നവർ എന്താണ്? ഈ അധ്യായത്തിൽ എന്താണ് ബ്രഹ്മം എന്ന് തുടങ്ങിയ അർജുനന്റെ പ്രശ്നങ്ങൾക്ക് ഭഗവാൻ ഉത്തരമരുളുന്നു. കാമ്യകർമ്മം, ഭക്തിപൂർവമായ സേവനം, യോഗ തത്വങ്ങൾ, തനിമയാർന്ന ഭഗവത് സേവനം എന്നിവയെക്കുറിച്ച് അദ്ദേഹം പ്രതിപാദിക്കുന്നുണ്ട്. ഇതിൽ പരമമായ നിരപേക്ഷ തത്വത്തെയാണ് ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നീ പേരുകളാൽ അറിയപ്പെടുന്നതെന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. ഇതിനു പുറമെ ജീവൻ എന്ന വ്യക്തിഗത ആത്മാവും ബ്രഹ്മം എന്ന് വിളിക്കപ്പെടുന്നു. അല്ലെ, നമ്മൾ നേരത്തെ ബ്രഹ്മം എന്ന വാക്ക് പറയുമ്പോൾ പല അർത്ഥങ്ങൾ പറഞ്ഞു. അതില് ജീവാത്മാവ്, വ്യക്തിഗതമായിട്ടുള്ള ജീവാത്മാവിനെയും ബ്രഹ്മം എന്ന് വിളിക്കപ്പെടുന്നു. ശരീരം, മനസ്സ്, ജീവൻ എന്നീ നിലകളിൽ ഉപയോഗിക്കാറുള്ള ആത്മശബ്ദത്തെക്കുറിച്ചും അർജുനൻ അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ആത്മാവ് എന്ന് പറയുമ്പോ നമ്മൾ സാധാരണ ആത്മാവ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? നമ്മളുടെ ആത്മാവിനെ ആയിരിക്കും പറയാം. പക്ഷെ ജീവനെ പറയും, ശരീരത്തിനെ ചിലപ്പോൾ ആത്മാവെന്ന് പറയും, മനസ്സിനെ ആത്മാവെന്ന് പറയും. അപ്പൊ പല രീതിയിൽ ആത്മാവെന്ന് അർത്ഥം വരും. അപ്പൊ ഇതിൽ എന്താണ് ഭഗവാൻ ഉദ്ദേശിച്ചത് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. ആധ്യാത്മം എന്ന് ഭഗവാൻ പറയുന്നത് അതെന്താണ് ഉദ്ദേശിക്കുന്നത്? ശരീരത്തെയാണോ, മനസ്സിനെയാണോ, അതോ ആത്മാവിനെയാണോ, ജീവനെയാണോ എന്ന് ചോദിക്കുന്നു. അല്ലെങ്കിൽ എന്താണ് ബ്രഹ്മം എന്ന് ചോദിക്കുമ്പോൾ എന്ന് പറയുന്നത് എന്താണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്? പരബ്രഹ്മത്തെയാണോ, ഭഗവാനെയാണോ ബ്രഹ്മം എന്ന് പറയുന്നത്, അതോ ജീവാത്മാവിനെയാണോ ബ്രഹ്മം എന്ന് ഉദ്ദേശിക്കുന്നത്? അപ്പൊ അത് വ്യക്തമാക്കാൻ വേണ്ടിയാണ് അർജുനൻ ഇവിടെ എടുത്ത് ചോദിച്ചത്. ഇവിടെ അർജുനൻ ഭഗവാനെ എന്താണ്, ഏത് പേരിലാ സംബോധന ചെയ്തിരിക്കുന്നത് ഈ ശ്ലോകത്തില്? പുരുഷോത്തമ. അതാണ് ഇവിടെ അർജുനൻ ഭഗവാനെ പരമ പുരുഷോത്തമൻ എന്നാണ് സംബോധന ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംബോധന ചെയ്തത്? പുരുഷോത്തമൻ എന്ന് പറഞ്ഞാൽ ഉത്തമ പുരുഷൻ. അപ്പൊ ആ പുരുഷോത്തമൻ എന്ന് പറഞ്ഞാൽ പരമാധികാരിയാണ് ഭഗവാൻ. അപ്പം താൻ ചോദിക്കുന്നത് കേവലം ഒരു സുഹൃത്തിനോടല്ല, സുനിശ്ചിതമായ ഉത്തരം നൽകാൻ പരമാധികാരമുള്ള മഹാപുരുഷനോടാണെന്ന് വ്യഞ്ജിപ്പിക്കുന്നു ഈ പ്രയോഗം. എന്തുകൊണ്ട് പുരുഷോത്തമൻ? അതിനുത്തരമാണ് രണ്ടാമത്തെ പാരഗ്രാഫിൽ കൊടുത്തിരിക്കുന്നത്. ഭഗവാനെ ഒരു സുഹൃത്തായിട്ട് കാണുന്നില്ല, താൻ തന്റെ സുഹൃത്തിനോടല്ല പരമപുരുഷനോട് സുനിശ്ചിതമായി, പുരുഷോത്തമനായതുകൊണ്ട് തീർച്ചയായിട്ടും എൻ്റെ ഈ ചോദ്യത്തിന് അങ്ങ് ഉത്തരം തരും. അപ്പം സുനിശ്ചിതമായ ഉത്തരം നൽകാൻ പരമാധികാരിയാണ്, അതിന് അധികാരിയായിട്ടുള്ള ഉത്തരം, ഇതിനെല്ലാം വ്യക്തമായിട്ടുള്ള ഉത്തരം തരാൻ അധികാരിയായിട്ടുള്ള വ്യക്തിയാണ് അങ്ങ്, മഹാപുരുഷനാണ്. അതുകൊണ്ടാണ് പുരുഷോത്തമ എന്ന് സംബോധന ചെയ്യുന്നത്. അപ്പൊ ഇവിടെ 5 ചോദ്യങ്ങൾ ചോദിച്ചു അല്ലെ? കിം ബ്രഹ്മ, കിം അധ്യാത്മ, കിം കർമ്മ, കർമ്മം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ കർമ്മം എന്ന് ചോദിച്ചാ എന്താണ് ഈ കർമ്മം? സ്ക്രീൻ കാണുന്നുണ്ടോ? ഇല്ല മാതാജി, ഇല്ല. ഓക്കെ ഓക്കെ ശരി.
ഇതിനേക്കാളും നമുക്ക് വേറൊരു സ്ലൈഡ് ഉണ്ട്, അതാകുമ്പോൾ കുറച്ചുകൂടെ എളുപ്പത്തിൽ മനസ്സിലാവും. ഉം. എന്താണ് ഈ ഓരോ വാക്കും എന്താണെന്ന് ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. ആദ്യത്തെ ആ, ആദ്യത്തെ ശ്ലോകത്തില് കിം ബ്രഹ്മ, കിം അധ്യാത്മ, കിം കർമ്മ, കിം ആദിഭൂതം, കിം ആദി ദൈവം, ഈ 5 ചോദിക്കും. ബാക്കി 3 അടുത്ത ശ്ലോകത്തിലാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പൊ ആദ്യം ചോദിച്ചത് ബ്രഹ്മം. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ് ഭഗവാൻ ഉദ്ദേശിക്കുന്ന ബ്രഹ്മം? അപ്പൊ അർജുനന് ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ആത്മാവാണെന്നും അറിയാം, പരമാത്മാ എന്നറിയാം. പക്ഷെ അതിൽ എന്താണ് ഭഗവാൻ ഉദ്ദേശിച്ചത്? ബ്രഹ്മത്തിന് ഇപ്പം ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ എന്ന് നിരപേക്ഷ സത്യത്തെ പറയും. അപ്പൊ ആ നിരപേക്ഷ സത്യമാണോ ഭഗവാൻ ബ്രഹ്മം എന്ന് ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കാൻ, അതൊന്ന് ക്ലിയർ ആക്കാനാണ് കിം ബ്രഹ്മ. കിം ആധ്യാത്മം. ആധ്യാത്മം എന്ന് പറഞ്ഞാൽ ആത്മാവ്. അപ്പൊ ആ ആത്മാവ് എന്ന് പറയുന്ന ഏത് അർത്ഥത്തിലാണ്? ശരീരമാണോ, മനസ്സാണോ, അതോ ജീവനാണോ? എന്താണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്? കിം കർമ്മ. കർമ്മ എന്ന് പറഞ്ഞാൽ തന്നെ ഫലം പ്രതീക്ഷിച്ച് കർമ്മം ചെയ്യുന്നതുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ജീവാത്മാവ് ചെയ്യേണ്ട നിത്യകർമ്മമുണ്ട്. അതിൽ ഏത് കർമ്മമാണ് അങ്ങ് ഉദ്ദേശിക്കുന്നത്? ഈ ഭൗതികമായിട്ടുള്ള കർമ്മമാണോ, അതോ ആ, ഒരു ഭക്തൻ ചെയ്യേണ്ട ആ കർമ്മമാണോ? എന്ത് കർമ്മമാണ്? പിന്നെ ആദിഭൂതം. ആദിഭൂതം എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതി. പിന്നെ ആദിദൈവം. ആദിദൈവം എന്ന് പറഞ്ഞാൽ ദേവന്മാരെയാണോ ആദിദൈവം എന്ന് പറയുന്നത്, അതോ ഭഗവാനെയാണോ ആദിദൈവം എന്ന് പറയുന്നത്? അതാണ് ചോദിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഉത്തരമാണ് നമ്മളിവിടെ തന്നിരിക്കുന്നത്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ് ഉത്തരം? അവിനാശിയും അതീന്ദ്രിയവുമായ ജീവാത്മാവാണ് ബ്രഹ്മം. ഭഗവാനെ പറയുന്നത് പരബ്രഹ്മം എന്നാണ്. ഇവിടെ ബ്രഹ്മം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ജീവാത്മാവിനെയാണ് ഭഗവാൻ ഇവിടെ ബ്രഹ്മം എന്ന് ഉദ്ദേശിച്ചത്. അത് ഉത്തരം ഭഗവാൻ 3-4 ശ്ലോകത്തിൽ പറയും. ഇനി ആധ്യാത്മം, ആത്മാവ് എന്ന് പറയുന്നത് എന്താണ്? ബ്രഹ്മത്തിന്റെ, ഈ ജീവാത്മാവിന്റെ ശാശ്വത സ്വഭാവത്തെയാണ് ആത്മാവെന്ന് പറയുന്നത്. സ്ക്രീൻഷോട്ട് വന്നിട്ടില്ല കേട്ടോ. ഇതൊന്ന് ഫോട്ടോ എടുത്തു വെച്ചോളൂ പ്രഭു. ഇല്ല, വന്നില്ല. സ്ക്രീൻ വന്നില്ല? ഇല്ല, അതല്ലേ കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. അപ്പോ എനിക്കൊന്ന് പ്രഭുവിന്റെ നെറ്റ്വർക്ക് കുറച്ച് സ്ലോ ആയണ്ടായിരിക്കും. നെറ്റ് ലോ ആയണ്ടായിരിക്കും കിട്ടാത്തത്. ബാക്കി കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതൊന്ന് ഫോട്ടോ എടുത്തവര് മറ്റേ ഗ്രൂപ്പിൽ ഇട്ടോളൂ. നമ്മുടെ ഗ്രൂപ്പ് അല്ല, ബാക്കി സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പിൽ ഇട്ടോളൂ. അപ്പം പ്രഭുവിനും കൂടെ കിട്ടുമല്ലോ. കിം അധ്യാത്മം. അധ്യാത്മം എന്ന് പറഞ്ഞാൽ അതിന്റെ ഉത്തരം ഭഗവാൻ പറയുന്നത് ഈ ജീവാത്മാവിന്റെ ശാശ്വത പ്രകൃതിയാണ്. ശാശ്വത പ്രകൃതി, ശാശ്വതമായിട്ടുള്ള സ്വഭാവം. എന്താണ് ജീവാത്മാവിന്റെ ശാശ്വതമായിട്ടുള്ള സ്വഭാവം? നമ്മളെ ജീവാത്മാ കൃഷ്ണന്റെ നിത്യദാസ്. ഭഗവാന്റെ നിത്യദാസ, ഭഗവാനെ സേവിക്കുക എന്നുള്ള സ്വഭാവത്തെയാണ് ഭഗവാൻ ആധ്യാത്മം എന്ന് പറയുന്നത്. ഇനി കർമ്മം എന്ന് പറഞ്ഞാൽ ഏത് കർമ്മമാണ്? അപ്പൊ ഭഗവാൻ പറയുന്നു ഏത് കർമ്മം ചെയ്യുമ്പോഴാണോ നമുക്ക് അടുത്ത ശരീരം കിട്ടുന്നത്. അപ്പൊ ഭൗതിക ശരീരത്തിന്റെ വികാസനത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കർമ്മ എന്ന് പറയുന്നത്. ഭൗതിക ശരീരത്തിന്റെ വികാസനത്തിന്. അപ്പൊ നമ്മൾ ഈ ശരീരം കഴിഞ്ഞ് അടുത്ത ശരീരം തീരുമാനിക്കുന്ന എന്താണ്? നമ്മൾ ഇപ്പൊ ചെയ്യുന്ന കർമ്മങ്ങളാണ് അല്ലെ? കഴിഞ്ഞ ജന്മങ്ങളിലും ഒക്കെ ഇപ്പൊ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് നമുക്ക് അടുത്ത ശരീരം. അപ്പൊ ആ കർമ്മത്തെയാണ് ഇവിടെ കർമ്മം എന്ന് ഉദ്ദേശിക്കുന്നത്. ആദിഭൂതം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതി, അല്ലെങ്കിൽ നമ്മുടെ ഈ ശരീരം ഒരു ആദിഭൂതമാണ്. നമ്മുടെ ഈ ബദ്ധ ജീവാത്മാവിന്റെ കുടികൊള്ളുന്ന ശരീരം, അത് ഭൗതിക പ്രകൃതിയാൽ നിർമ്മിച്ച ഈ ശരീരം. ആദിദൈവം എന്ന് പറഞ്ഞാൽ ദേവന്മാരെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം. ഭഗവാന്റെ വിശ്വരൂപത്തെയാണ് ആദിദൈവം എന്ന് പറയുന്നത്. ആദിയജ്ഞം, അതാണ് അടുത്ത ശ്ലോകത്തില് അല്ലെ, 2ാമത്തെ ശ്ലോകം. ആദിയജ്ഞാകഥം കോത ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭി. ഇവിടെ ഭഗവാനെ ഏത് പേരിലാ സംബോധന ചെയ്തിരിക്കുന്ന 2ാമത്തെ ശ്ലോകത്തില്? മധുസൂദന. മധുസൂദന. ഈ പേര് നമ്മള് ആദ്യത്തെ മോഡ്യൂളിൽ കണ്ടു അല്ലേ? ഭഗവാനെ ഇടയ്ക്കിടയ്ക്ക് മധുസൂദന എന്ന് പറയും. എന്താണ് മധുസൂദന? അതേ അർത്ഥം തന്നെ ഇവിടെ.
മധു എന്ന അസുരനെ ഉം. മധു എന്ന രാക്ഷസനെ കൊല്ലുന്നതിൽ വിദഗ്ധനാണ് ഭഗവാൻ. അപ്പൊ ഇവിടെ അർജുനൻ കൃഷ്ണനെ മധുസൂദന എന്ന് സംബോധന ചെയ്യുന്നത് കൊണ്ട് തന്റെ മനസ്സിൽ ഉദിച്ച ആസുരങ്ങളായ സംശയങ്ങളെ കൃഷ്ണൻ നശിപ്പിക്കുമെന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പൊ എനിക്ക് ഈ സംശയം 8 ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പോ മധു എന്ന അസുരനെ വധിച്ചവനാണ് ഭഗവാൻ. അപ്പോ എന്റെ സംശയങ്ങളാകുന്ന അസുരനെ അങ്ങ് നശിപ്പിക്കണം എന്ന് ഉദ്ദേശിക്കുന്നു. ഇവിടെ ആദിയജ്ഞ മധുസൂദന ആരാണ് ആദി യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ആദിയജ്ഞ കഥം കോദ ദേഹേസ്മിൻ മധുസൂദന. അപ്പൊ ആ ആദിയജ്ഞൻ എങ്ങനെയാണ് ശരീരത്തിൽ കുടികൊള്ളുന്നത്? പിന്നെന്താ ചോദിക്കുന്ന? പ്രയാണകാലേ ചാകഥം ജ്ഞേയോസി നിയതാത്മഭി. ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? 8ാമത്തെ ചോദ്യം. അപ്പൊ ആദിയജ്ഞം, അതിനെന്താ ഉത്തരം? പരമാത്മാവാണ് ആദിയജ്ഞം. യജ്ഞേശ്വരൻ, എല്ലാ യജ്ഞങ്ങളെല്ലാം സ്വീകരിക്കുന്നത് പരമാത്മാവാണ്. എവിടെയാണ് ആദിയജ്ഞം കുടികൊള്ളുന്നത്? സകല ശരീരങ്ങളുടെയും ഹൃദയത്തിലാണ് പരമാത്മാവ് കുടികൊള്ളുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണനെ മരണവേളയിൽ സ്മരിക്കുന്നത് എങ്ങനെ? ജീവിതകാലം നിരന്തരം ഭഗവാനെ സ്മരിക്കുക. അല്ലെ, മരണം എന്ന് പറഞ്ഞാൽ ഡെത്ത് ഈസ് ആൻ എക്സാമിനേഷൻ. നമ്മുടെ ലൈഫ് ഒരു പ്രിപ്പറേഷൻ ആണ്. അപ്പോ നമ്മള് ജീവിതകാലം നിരന്തരം പ്രാക്ടീസ് ചെയ്താലേ അവസാനത്തെ പരീക്ഷയ്ക്ക് നമുക്ക് ജയിക്കാൻ പറ്റൂ. അപ്പൊ ആ പ്രാക്ടീസ് ആണ് നിരന്തരം ഭഗവാനെ സ്മരിക്കുക. അങ്ങനെ മാത്രമേ മരണസമയത്ത് ഭഗവാനെ സ്മരിക്കാൻ പറ്റൂ. ആ 8ാമത്തെ ചോദ്യത്തിന് ഡീറ്റെയിൽഡ് ആയിട്ട് ഭഗവാൻ ഉത്തരം പറയും. അപ്പൊ ഇതാണ് ഇതിന്റെ മെയിൻ ഉത്തരങ്ങൾ ഭഗവാൻ പറയുന്നത്. അത് നമുക്ക് നോക്കാം. ഇതെല്ലാരും എടുത്തല്ലോ അല്ലെ? ഇനി നമുക്ക് മറ്റേ സ്ലൈഡിലോട്ട് പോവാം. ആ സ്ലൈഡ് കുറച്ച് കൺഫ്യൂഷൻ വരുത്തും. കാരണം അതിനകത്ത് ഭാവാർത്ഥത്തിലെ ചില പോയിന്റ്സ് കയറുന്നത് കൊണ്ട് കറക്റ്റ് ഒരു ഒറ്റ വാക്കിൽ ഉത്തരം നമുക്ക് ഇത് നോക്കുമ്പോൾ മനസ്സിലാവില്ല. ഇപ്പൊ ഭഗവാൻ ഇവിടെ അതിന്റെ ഉത്തരം പറയും. ഇതില് ഭാവാർത്ഥം നമുക്ക് നോക്കാം. യജ്ഞദേവത ഇന്ദ്രനെയോ വിഷ്ണുവിനെയോ ആകാം. ശിവനും ബ്രഹ്മാവും ഉൾപോകുന്ന ദേവന്മാരുടെ മുഖ്യനാണ് ആദിമ ദേവനായ വിഷ്ണു. ലോകഭരണ ചുമതല വഹിക്കുന്നവരിൽ പ്രധാനിയാണ് ഇന്ദ്രൻ. യജ്ഞാനുഷ്ഠാനങ്ങളിൽ ഇന്ദ്രനും വിഷ്ണുവും ആരാധിക്കപ്പെടുന്നു. പക്ഷേ ഇവിടെ അർജുനൻ ചോദിക്കുന്നത് ആരാണ് യഥാർത്ഥത്തിൽ യജ്ഞദേവത എന്ന്, അവിടുത്തെ ജീവാത്മാവിന്റെ ശരീരത്തിൽ കുടികൊള്ളുന്നത് എങ്ങനെയെന്നുമാണ്. അപ്പൊ യജ്ഞദേവത എന്ന് പറയുമ്പോൾ സാധാരണ യജ്ഞം ചെയ്യുമ്പോൾ ദേവന്മാരുടെ എല്ലാം ദേവന്മാരെ നിയന്ത്രിക്കുന്ന ഇന്ദ്രനാണ്. ദേവന്മാരിൽ മുഖ്യനായിട്ടുള്ളതാണ് ഈ ഇന്ദ്രൻ. പക്ഷെ മറ്റ് ബ്രഹ്മാവ്, ശിവൻ, ഇവരുടെ എല്ലാം ആദിദേവനാണ് വിഷ്ണു. അപ്പൊ ഇന്ദ്രനാണോ വിഷ്ണു ആണോ? ആരാണ് ആദിയജ്ഞൻ? ആരാന്നാണ് ഭഗവാൻ പിന്നെ പറയുന്നത്? അത് പരമാത്മാവാണ്. സകല ശരീരങ്ങളുടെ ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവ്, എല്ലാ യജ്ഞങ്ങളുടെ ആസ്വാദകനായ കൃഷ്ണൻ. പിന്നെ അടുത്ത പാരഗ്രാഫില് മധുസൂദന എന്ന വാക്ക് എന്തുകൊണ്ട് പറഞ്ഞു എന്നാണ്. പിന്നീട് പ്രയാണകാലേ എന്ന പദം ഈ ശ്ലോകത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നു. ജീവിതത്തിൽ ഒരാൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പരീക്ഷിക്കപ്പെടുന്നത് എപ്പോഴാണ്? മരണവേളയിലത്രേ. സദാ കൃഷ്ണാബോധത്തോടെ ജീവിക്കുന്നവർക്ക് ആ സമയത്ത് എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ അർജുനൻ ഉത്കണ്ഠയുണ്ട്. ആ അന്ത്യനിമിഷത്തിൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ? മരണസമയത്ത് ശാരീരിക പ്രവർത്തനങ്ങളെല്ലാം തകരാറിലാകുന്നു. മനസ്സും നല്ല നിലയിലല്ല പ്രവർത്തിക്കുന്നത്. ശരീരത്തിന്റെ നില ഇങ്ങനെ അസ്വസ്ഥമായി ഇരിക്കെ മനുഷ്യന് ഭഗവത് സ്മരണ ഉണ്ടാകാൻ പ്രയാസമാണ്. പരമഭക്തനായ കുലശേഖര മഹാരാജാവിന്റെ പ്രാർത്ഥന, അതാണ് ഇവിടെ പറയുന്നത്. വളരെ ഫേമസ് ആയിട്ടുള്ള പ്രാർത്ഥനയാണ് കുലശേഖരന്റെ പ്രാർത്ഥന. കൃഷ്ണ ത്വദീയ പാദ പങ്കജ പഞ്ചരാന്തം അദ്വൈവ മേ വിശതു മാനസരാജഹംസ പ്രാണപ്രയാണ സമയേക ഭവാദ പിത്തേ കടാവരോധന വിധൗ സ്മരണം കുടാസ്തേ. എന്റെ ഭഗവാൻ കൃഷ്ണ, മനസ്വാസ്ഥ്യവും ശരീരത്തിന് ആരോഗ്യവുമുള്ള ഈ ഘട്ടത്തിൽ ഞാൻ അവിടുത്തെ ചരണകമലങ്ങളെ ചിന്തിച്ചുകൊണ്ട് മരിക്കുകയാണെങ്കിൽ
എന്റെ ഭക്തിപൂർവമായ സേവനം പൂർണ്ണമായും സ്വാഭാവികമായി മരണത്തെ കാത്തിരിക്കുകയാണെങ്കിലോ എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ സമയത്ത് ശാരീരിക പ്രവർത്തനങ്ങൾക്ക് വിഘ്നം നേരിടുകയും എന്റെ കണ്ഠം കഫം കൊണ്ട് നിറയുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ തിരുനാമങ്ങൾ ഉച്ചരിക്കാൻ എനിക്ക് എങ്ങനെയാണ് സാധിക്കുക? കുലശേഖര ആൾവാറിന്റെ ഈ പ്രാർത്ഥന പറയുന്നത് എന്താണ്? എനിക്കിപ്പൊ തന്നെ മരണം, ഞാനിപ്പോ ആരോഗ്യമായിട്ടിരിക്കുമ്പോ മരിക്കട്ടെ, അപ്പൊ എനിക്ക് ഭഗവാനെ സ്മരിക്കാമല്ലോ. നമ്മൾ വയസ്സായി കഫവും കണ്ടത്തില് കഫം നിറഞ്ഞിരിക്കുമ്പോ വയ്യാതെ ശാരീരിക പ്രവർത്തനങ്ങളൊക്കെ നിലച്ചുകൊണ്ടിരിക്കുമ്പോ എങ്ങനെയാണ് അങ്ങയുടെ തിരുനാമം ഉച്ചരിക്കാൻ സാധിക്കുക എന്ന് പറയുന്നു അല്ലെ. അപ്പൊ അതൊരു പ്രധാനപ്പെട്ട ആ പ്രയാണകാലെ, ആ മരണസമയത്ത് ജീവിതത്തിലുടനീളം നമ്മൾ ചെയ്യുന്നതായിരിക്കും അല്ലെ. ഇപ്പൊ തന്നെ നമ്മള് കുറെ ഭക്തിയുത സേവനമൊക്കെ ചെയ്യുന്നു. പെട്ടെന്ന് നമ്മളടുത്തൊരു പാമ്പിനെ കണ്ടു, നമ്മൾ എന്തായിരിക്കും വിളിക്കുക? നമ്മളിങ്ങനെ നടന്നു പോകുമ്പോ പെട്ടെന്ന് നമ്മൾ നമ്മുടെ ആ തൊട്ടടുത്തൊരു പാമ്പ് നിൽക്കുന്നു, നമ്മൾ എന്തായിരിക്കും ചെയ്യുക? അമ്മേനെ വിളിക്കും. നാച്ചുറൽ ആയിട്ട് നമ്മൾ അമ്മയായിരിക്കും വിളിക്കുക. നമ്മൾ പ്രാക്ടീസ് ചെയ്ത് അങ്ങനെയാണല്ലേ. നമ്മള് കൊച്ചിലേ തൊട്ടേ നമുക്ക് എന്തെങ്കിലും വന്നു പറഞ്ഞാൽ അമ്മയെ വിളിക്കും. ഇപ്പൊ നമ്മൾ ഭഗവാനെ നാമം ജപിക്കുന്നു, ഭാഗവതം കേൾക്കുന്നു, സേവയൊക്കെ ചെയ്യുന്നു. പക്ഷെ ഒരു അപകടം വരുമ്പോ നമ്മൾ ആരെ വിളിക്കും? അതുകൊണ്ടാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയുന്നത് അല്ലേ. അതാ ജീവിതത്തിലുടനീളം നാം ചെയ്യുന്നതിന്റെ പരീക്ഷയാണ് അവസാനത്തെ മരണസമയം. അപ്പൊ മരണസമയത്ത് കൃഷ്ണാവബോധമുള്ള ഭക്തന്റെ സ്ഥാനം അറിയാനുള്ള അർജുനന്റെ ഉത്കണ്ഠയെ സൂചിപ്പിക്കുകയാണ് ഈ അവസാനത്തെ ചോദ്യം. അപ്പൊ 8 ചോദ്യങ്ങൾ മനസ്സിലായി. പിന്നെ ഭൗതിക ബോധവും ആത്മീയ ബോധവും തമ്മിലുള്ള വ്യത്യാസം. ഭൗതിക ബോധം എന്ന് പറഞ്ഞാൽ അധിപൻ ചെയ്യാൻ ശ്രമിക്കുന്നത് കർമ്മത്തിന്റെ, അതായത് എനിക്ക് അടുത്ത ശരീരം കിട്ടാനായിട്ട് പ്രവർത്തിക്കാൻ. ആത്മീയ ബോധം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പരമാത്മാവിനെ സേവിക്കുകയാണ്. ജീവാത്മാവിനെ ബ്രഹ്മം എന്ന് വിളിക്കുന്നു. കാരണം ജീവാത്മാവ് ചിലപ്പോൾ ദ്രവ്യവുമായി താതാത്മ്യം പ്രാപിക്കുന്നു അല്ലെ. ജീവാത്മാവ് എന്ന് പറയുന്ന ഭഗവാന്റെ തടസ്ഥ ശക്തിയാണ്, മാർജിനൽ എനർജിയാണ്. അത് അങ്ങോട്ടും പോകാം ഇങ്ങോട്ടും പോകാം. അതിന് ആത്മീയ ബോധവും വരാം, ഭൗതിക ബോധവും വരാം. അപ്പൊ ചിലപ്പോൾ സമുത്കൃഷ്ടമായ ആധ്യാത്മിക പ്രകൃതിയാൽ തിരിച്ചറിയുന്നു. അപ്പോൾ ഭൗതിക പ്രകൃതിയോടോ ആധ്യാത്മിക പ്രകൃതിയോടോ ബന്ധപ്പെടുന്നതിനനുസരിച്ച് ഭൗതികമോ ആധ്യാത്മികമോ ആയ ശരീരം ജീവാത്മാവ് സ്വീകരിക്കും. ജീവാത്മാവ് ഭൗതിക പ്രകൃതിസ്ഥനാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? 84 ലക്ഷം ശരീരങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ പിറവിയെടുക്കുന്നു. ഒരു ദേഹം വിട്ട് മറ്റൊരു ദേഹത്തിൽ പ്രവേശിക്കുന്നതിന്റെ അടിസ്ഥാനം അവന്റെ കർമ്മമാണ്. സ്വർഗലോകത്തിലേക്കുള്ള ഉയർച്ചയ്ക്കായിട്ട് യജ്ഞം ചെയ്യുന്നു. ശ്ലോകം 3 കൂടെ നോക്കാം നമുക്ക്. അപ്പൊ ഭഗവാൻ അതിന് ഉത്തരം പറയുന്നതാണ്. ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മരുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സഞ്ചിതഃ. ശ്രീ ഭഗവാൻ പറയുന്നു, അവിനാശിയും അതീന്ദ്രിയവുമായ ആത്മാവത്രേ ബ്രഹ്മം. അതായത് നമ്മളുടെ അവിനാശിയും അതീന്ദ്രിയമായ ആത്മാവ് എന്ന് പറയുന്നത് എന്താണ്? ജീവാത്മാവാണ് ഉദ്ദേശിക്കുന്നത്. ബ്രഹ്മം എന്നത് ജീവാത്മാവിനെയും പരബ്രഹ്മം പരമപുരുഷനായ കൃഷ്ണനെയും സൂചിപ്പിക്കുന്നു. ചില സന്ദർഭങ്ങളിൽ പരമാത്മാവിനെ സൂചിപ്പിക്കാൻ ബ്രഹ്മൻ എന്ന പദം ചിലപ്പോൾ ഉപയോഗിക്കാറുണ്ടെങ്കിലും ഇവ രണ്ടും ഒരുപോലെ അല്ല. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന ബ്രഹ്മം എന്താണ്? ഭഗവാൻ പറയുന്നു അത് ജീവാത്മാവാണ്. ഈ ബ്രഹ്മത്തിനുപരി പരബ്രഹ്മമുണ്ട്. ബ്രഹ്മം ജീവാത്മാവിനെയും പരബ്രഹ്മം പരമദിവ്യോത്തമ പുരുഷനെയും സൂചിപ്പിക്കുന്നു. ഈ പ്രപഞ്ചത്തിൽ തനിക്കുള്ള അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമാണ് ജീവാത്മാവിന്റെ മൂലസ്വരൂപം. ഭൗതികതാബോധം ഉൾക്കൊള്ളുമ്പോൾ ഭൗതിക വസ്തുക്കളെ കൈയാളാനുള്ള ശ്രമമാണ് അതിന്റെ സ്വഭാവസ്ഥിതി. എന്നാൽ ആധ്യാത്മിക ബോധത്തിൽ അഥവാ കൃഷ്ണാബോധത്തിലാകട്ടെ ഭഗവത് സേവനത്തിലാണ് അവരുടെ നില. ഭൗതിക ബോധത്തോടെ ഇരിക്കെ ജീവാത്മാവിന് ഭൗതിക ലോകത്തിൽ നാനാവിധ ജന്മങ്ങൾ എടുക്കേണ്ടി വരുന്നു. ഇതാണ് കർമ്മം അഥവാ ഭൗതിക അവബോധത്തിൽ ശക്തിയാൽ രൂപം കൊള്ളുന്ന വിവിധ സർഗങ്ങൾ. ഭൗതിക ശരീരത്തിന്റെ വികാസനമാണ് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അപ്പൊ ആധ്യാത്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ആധ്യാത്മം എന്ന് പറഞ്ഞാൽ മനസ്സ്, ശരീരം, ജീവൻ, ഇന്ദ്രിയങ്ങൾ ഇവയ്ക്കെല്ലാം ആത്മാവ് എന്ന പേര് അനുയോജ്യമാണ്. എന്നാൽ ആത്മാവ് എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്ന എന്താണ്? ഈ ബ്രഹ്മത്തിന്റെ സ്വഭാവം, അതായത് ഈ ജീവാത്മാവിന്റെ വാസന, പരമ ശാശ്വതമായിട്ടുള്ള സ്വഭാവത്തെയാണ് ഇവിടെ പരബ്രഹ്മം എന്ന് പറയുന്നത്.
ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് ആധ്യാത്മം എന്ന് പറയുന്നത്. ആധ്യാത്മ എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി. ഇനി ഒരു കാര്യം കൂടെ നമുക്ക് നോക്കാം. ഈ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുന്നതിലേക്ക് നയിക്കുന്ന ജീവാത്മാവിന്റെ ഫലപ്രാപ്തിക്കുള്ള പ്രവർത്തനമാണ്. അപ്പോ ഒരു ജീവാത്മാവ്, ഒരു സത്വഗുണത്തിലുള്ള ജീവാത്മാവാണ്, യജ്ഞങ്ങൾ ചെയ്യുന്നു. അപ്പൊ ആ യജ്ഞം ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? യജ്ഞം എന്ന് പറഞ്ഞാൽ അത് എവിടേക്കാണ് എത്തുക? യജ്ഞം സ്വീകരിക്കുന്ന ആരാണ്? ഭഗവാൻ. ഭഗവാനാണ്. പക്ഷെ ഈ ഫലോദിഷ്ട കർമ്മങ്ങൾ ഉദ്ദേശിച്ച് യജ്ഞം ചെയ്യുന്നവർ ആ യജ്ഞം സ്വീകരിക്കുന്ന ആരായിരിക്കും? ദേവന്മാർ. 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 അപ്പൊ ഇന്ദ്രനാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ദ്രൻ അല്ലെങ്കിൽ ചന്ദ്രൻ. അപ്പോ യജ്ഞം ചെയ്യാണ് ഈ വ്യക്തി. ഒരു ജീവാത്മാവ് വൈദിക വേദശാസ്ത്രങ്ങൾ പറഞ്ഞ പ്രകാരം യജ്ഞകർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പൊ ആ യജ്ഞത്തിന്റെ ചെയ്യുമ്പോ ആ യജ്ഞം സ്വീകരിക്കുന്ന ആരാണ്? ദേവന്മാർ. അപ്പൊ ദേവന്മാർ സ്വീകരിച്ച ആ വ്യക്തിക്ക് ഏത് ലോകത്തിലെത്താം? ദേവലോകത്ത്. ദേവലോകത്തെത്തി. അപ്പൊ ആ ലോകത്ത് എന്ന് നിൽക്കാൻ പറ്റുമോ? ഇവിടെ കർമ്മ പുണ്യം ചെയ്യിക്കുമ്പോ അവര് തിരിച്ചു വരണം. അപ്പൊ ഇവരുടെ പുണ്യം തീരാറാകുമ്പോ ഇത് ചാന്തോഗ്യോപനിഷത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഈ തീരാറാകുമ്പോ ഈ ജീവാത്മാവിനെ നേരെ തള്ളി മേഘമായിട്ട് വിടും. അപ്പൊ ഈ ജീവാത്മാവ് ഇപ്പൊ എവിടെയാണ്? ആകാശം. മേഘമാണ്. എന്നിട്ട് മേഘം എന്തായിട്ട് വരും? മേഘം ചെയ്യുന്ന യജ്ഞം നേരെ മേഘം ഭൂമിയിൽ മഴയായിട്ട് വരും. അപ്പൊ മഴയായിട്ട് വന്ന് ഭൂമിയിൽ പതിക്കുന്നു. ഇനി ഭൂമിയിൽ പതിക്കുമ്പോ ആ മഴയിൽ എന്താണ്? ഈ ആത്മാവുണ്ട്. ഭൂമിയിൽ പതിക്കുമ്പോ ഈ വെള്ളം ചെടികൾ ഒരു ചെടി എടുക്കുന്നു. ആ ചെടിയിൽ വിത്തുണ്ടാകുന്നു. അപ്പൊ ആ ആത്മാവ് ഇപ്പൊ എവിടായി? ആ വിത്തായി. ഇനി ആ വിത്ത് ആര് കഴിക്കുന്നു? ഒരു പുരുഷൻ ഭൂമിയിൽ പതിക്കുന്നു. അത് പുരുഷൻ ഭക്ഷിക്കുന്നു. ആ ഭക്ഷിക്കുമ്പോൾ ആ ഭക്ഷണം അത് ബീജമായി മാറുന്നു. പിന്നീട് ആ ബീജം സ്ത്രീയുടെ ഗർഭത്തിൽ നിക്ഷേപിക്കുന്നു. അങ്ങനെ സ്ത്രീയിൽ നിന്ന് ഒരു മനുഷ്യജന്മത്തില് ആ ജീവാത്മാവ് ജനിക്കുന്നു. ഇങ്ങനെയാണ് ഒരു ജീവാത്മാവിന്റെ ജനനം വരുന്നത്. ഇങ്ങനെ സൈക്കിൾ പറയാണ്. ഇതിപ്പം സത്വഗുണത്തിൽ പോയിട്ട് എന്താണ് ആ ദേവലോകത്ത് ഉപരിലോകത്ത് പോയിട്ട് തിരിച്ചു വന്ന സൈക്കിളാണ് ഈ ഒരു ചാന്തോഗ്യോപനിഷത്തില് പറയുന്നതാണെങ്കിൽ. അങ്ങനെ ഈ ഹോമദ്രവ്യങ്ങള് ചന്ദ്രനിൽ നിന്ന് സുഖം അനുഭവിച്ച് മഴയായി, ധാന്യമായി, ശുക്ലമായി അവർ ഒരു സ്ത്രീയിലൂടെ ജനിക്കുന്നു. ഈ ശരീരം എടുക്കാൻ ആയിട്ട്, ഈ ഭൗതിക ശരീരം കിട്ടാനായിട്ട് എന്ത് കർമ്മമാണോ ഈ ജീവാത്മാവ് ചെയ്തത് അതിനെയാണ് കർമ്മം എന്ന് പറയുന്നത്. എന്നിട്ട് ഈ ജനിച്ച ജീവാത്മാവ് എന്ത് ചെയ്യും? വീണ്ടും ഇതേ സൈക്കിൾ തുടരും എന്നാണ് പറയുന്നത്. ഈ ജീവാത്മാവ് വീണ്ടും വളർന്ന് അതിന്റെ കർമ്മം അനുസരിച്ചായിരിക്കും ഏത് പുരുഷനും ഏത് സ്ത്രീക്കുമാണ് ഈ ജീവാത്മാവ് ജനിക്കുക എന്നുള്ളത് ആ ജീവാത്മാവിന്റെ കർമ്മഫലം അനുസരിച്ചായിരിക്കും വരിക. അപ്പൊ അതാണ് കർമ്മം. ശരീരം കിട്ടാനായിട്ട് മറ്റൊരു ശരീരം കിട്ടാനായിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മ പ്രവർത്തനത്തെയാണ് കർമ്മം എന്ന് പറയുന്നത്. ഇനി ആദിഭൂതം എന്ന് പറഞ്ഞാൽ ആദിഭൂതം എന്ന് പറയുന്നത് പ്രകൃതിയാണ്, ഭൗതിക പ്രകൃതിയാണ്. നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക ലോകം അല്ലെങ്കിൽ ഭൗതിക ശരീരം, ഭൗതിക ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നു. ഈ ഭൗതിക ശരീരത്തെ ആദിഭൂതം എന്ന് പറയും, അല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയെ ആദിഭൂതം എന്ന് പറയും. ഭൗതിക ഘടകങ്ങളെല്ലാം, ഈ ജഡവസ്തുക്കളെല്ലാം ആദിഭൂതമാണ്. ആദി ദൈവം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ വിശ്വരൂപം, വിരാട് രൂപം എന്ന് പറഞ്ഞാൽ ഈ ബ്രഹ്മാണ്ടം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ രൂപം. എല്ലാ ദേവന്മാരും അവരുടെ ഗ്രഹങ്ങളും ഉൾപ്പോകുന്ന ഭീമാകാരമായ സാർവത്രിക രൂപമാണ് ആദി ദൈവം. പിന്നീട് ആദി യജ്ഞം. ആദിഭൂതം എന്താന്നുള്ളത് അടുത്തതിൽ പറയും. നമ്മളിപ്പോ പറഞ്ഞ ശുക്ലം സ്ത്രീ ഗർഭത്തിൽ പോകുന്നു, എന്നിട്ട് ഈ ജന്മം എടുക്കുന്നു, ഇതെല്ലാം ഈ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. ഈ ചക്രം തിരിഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്രകാരം ജീവാത്മാവ് ഭൗതിക മാർഗത്തിൽ നിരന്തരം വന്നും പോയും തുടരുന്നു. കൃഷ്ണാവബോധം ഉദിച്ചവർ ഇത്തരം യജ്ഞങ്ങൾ ചെയ്യാറില്ല. അതാണ് ഇവിടെ പ്രധാനം.
ഇതൊക്കെ ചെയ്യുന്നവരെന്താണ്? ഫലകാംക്ഷിച്ച് കർമ്മം ചെയ്യുന്നവരാണ് ഇങ്ങനെ ഈ സൈക്കിളിൽ മഴയായിട്ട് വന്ന് വീണ്ടും ജനിച്ചു, വീണ്ടും കർമ്മം ചെയ്ത്, യജ്ഞം ചെയ്ത്, വീണ്ടും ആകാശത്ത് പോയി, ആ ചന്ദ്രലോകത്തോ ഇന്ദ്രലോകത്തോ പോയി അവിടെ ആസ്വദിച്ച് പുണ്യം ചെയ്യിച്ച് വീണ്ടും മഴയായിട്ട് വന്ന് വീണ്ടും മനുഷ്യനായിട്ട് ഇങ്ങനെ പോകുന്നത്. കൃഷ്ണാവബോധം ഉദിച്ചവർ ഇങ്ങനെ യജ്ഞങ്ങൾ ചെയ്യില്ല. അയാൾ കൃഷ്ണാവബോധത്തെ മാത്രം ലക്ഷ്യമാക്കി അങ്ങനെ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്താൻ ശ്രമിക്കുന്നു. ഭഗവാന്റെ ധാമത്തിൽ പോയാൽ പിന്നെ നമ്മൾ മഴയായിട്ട് വരുമോ? ഭഗവാന്റെ ധാമത്തിൽ പോയാൽ എന്താ? യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ഭഗവാന്റെ ധാമത്തിൽ പോയാൽ പിന്നെ ഒരിക്കലും നമ്മൾ തിരിച്ചു വരില്ല. ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം രചിച്ച അദ്വൈതവാദികൾ യുക്തിരഹിതമായി സിദ്ധാന്തിക്കുന്നത് ബ്രഹ്മം ഭൗതിക പ്രപഞ്ചത്തിൽ ജീവന്റെ രൂപമെടുക്കുന്നു എന്നാണ്. ഉദാഹരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത് 15-ാം അധ്യായത്തിൽ 7-ാം ശ്ലോകം എന്ന്. എന്നാൽ ഈ ശ്ലോകം ഭഗവാൻ ജീവാത്മാവിനെ കുറിച്ച് എന്റെ ശാശ്വതാംശം എന്ന് പറഞ്ഞിരിക്കുന്നു. ഈ ഭഗവതാംശമായ ജീവാത്മാവ് ഭൗതിക ലോകത്തിൽ വീണു പോയേക്കാം, എന്നാൽ പരമപുരുഷൻ ഒരിക്കലും പതനമില്ല. അതുകൊണ്ട് തന്നെ പരബ്രഹ്മം ജീവന്റെ രൂപം കൈക്കൊള്ളുന്നു എന്ന സിദ്ധാന്തം സ്വീകാര്യമല്ല. വൈദിക സാഹിത്യത്തിൽ ബ്രഹ്മം ബ്രഹ്മത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് പറഞ്ഞിരിക്കുന്നത് ഓർക്കേണ്ടതാണ്. അപ്പൊ ബ്രഹ്മം പരമബ്രഹ്മം എല്ലാം ഒന്നാന്നാണ് അദ്വൈതവാദികൾ പറയുന്നത്. പക്ഷെ ഇവിടെ പറയുന്നു ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ജീവാത്മാവ്, പരബ്രഹ്മം എന്ന് പറഞ്ഞാൽ പരമപുരുഷനാണ്. ചുതി പറ്റുന്നത് ജീവാത്മാവിന് വീഴ്ച സംഭവിക്കും, പക്ഷെ പരമാത്മാവിന് ഒരിക്കലും വീഴ്ച സംഭവിക്കില്ല. 4-മത്തത് നമുക്ക് നാളെ നോക്കാം അല്ലെ? ഹരേ കൃഷ്ണ. 4-മത്തതില് ഇത് ഈ ആദിഭൂതം എന്താണ്? ഇതാണ് ഭഗവാൻ പറയുന്നത്. ആദിഭൂതം, പിന്നെ ആദി ദൈവം എന്താണെന്ന് പറയുന്നു, ആദി യജ്ഞം എന്താണെന്ന് പറയുന്നു. പിന്നെ ഈ ആദി യജ്ഞം ശരീരത്തിൽ എവിടെയാണ് കുടികൊള്ളുന്നത് എന്നും പറയുന്നു. അതൊന്നുകൂടെ നമുക്ക് നോക്കാം. അപ്പൊ ഈ ഒറ്റ വാക്കിൽ നമുക്ക് മനസ്സിലായല്ലോ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താ? പറഞ്ഞോളൂ. ജീവാത്മാവ്. ഇനി ആധ്യാത്മ എന്ന് പറഞ്ഞാൽ പരമാത്മ. ശാശ്വത പ്രകൃതി. ജീവാത്മാവിന്റെ ശാശ്വത പ്രകൃതി. ജീവാത്മാവിന്റെ ശാശ്വത പ്രകൃതിയാണ്. ജീവാത്മാവിന്റെ ശാശ്വതമായിട്ടുള്ള സ്വഭാവത്തെയാണ് പറയുന്നത്. പ്രകൃതി എന്ന് പറയുന്ന ആ വാസന, ശാശ്വത സ്വഭാവം എന്ന് പറഞ്ഞാൽ ഭഗവത് സേവനം, അതാണ് ആധ്യാത്മം എന്ന് പറയുന്നത്. ഇനി അടുത്തത് കർമ്മം എന്ന് പറഞ്ഞാൽ എന്താ? ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ. അടുത്ത ശരീരം കിട്ടാനായിട്ട് എന്ത് പ്രവർത്തി ചെയ്യുന്നു, അതാണ് കർമ്മം. ഇനി ആദിഭൂതം എന്ന് പറഞ്ഞാൽ എന്താ? ഭൗതിക പ്രകൃതി, അല്ലെങ്കിൽ നമ്മുടെ ഈ ഭൗതിക ശരീരം, ഈ ഭൗതിക വസ്തുക്കളെല്ലാം അതിൽ വരുന്നു. ഇനി ആദി ദൈവം എന്ന് പറഞ്ഞാൽ ദേവന്മാരെ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം, വിരാട് രൂപം അല്ലെ? ഈ ബ്രഹ്മാണ്ടം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന എല്ലാ ഗ്രഹങ്ങളും ദേവന്മാരും എല്ലാം ഉള്ള ആ രൂപമാണ് ആദിദേവി. ഇനി ആദി യജ്ഞം എന്ന് പറഞ്ഞാൽ പരമാത്മാവാണ്. ആ യജ്ഞം ഭഗവാൻ വിഷ്ണുവിന് പരമാത്മാവിലേക്ക് പോകുന്നു. പിന്നെ ഈ ആദിയജ്ഞ ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഹൃദയത്തിൽ. എല്ലാ ഓരോ ശരീരത്തിന്റെയും ഹൃദയത്തിൽ നിയന്ത്രണകൻ എന്ന നിലയിൽ യജ്ഞത്തിന്റെയും മറ്റു പ്രവർത്തനങ്ങളുടെയും പ്രകടനത്തിന് ഞാൻ പ്രചോദനം നൽകുന്നു. പിന്നെ മരണസമയത്ത് കൃഷ്ണനെ എങ്ങനെ അറിയാം? ജീവിതകാലം നിരന്തരം ഭഗവാനെ സ്മരിക്കുന്നതിലൂടെ. ജീവിതകാലം മുഴുവൻ ഭഗവാനെ സ്മരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് മരണസമയത്ത് ഓർക്കാൻ കഴിയൂ. ഹരേ കൃഷ്ണ. നമുക്ക് നാളെ നമ്മള് 8-മത്തെ ഈ 8 ശ്ലോകം വരെ കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അതിൽ കൂടുതൽ പറ്റുമെന്ന് തോന്നുന്നു. ഇതിപ്പോ ആകെ 28 ശ്ലോകമേ ഉള്ളൂ. കഴിവതും പെട്ടെന്ന് തീർക്കാം. ഹരേ കൃഷ്ണ. നമുക്കിപ്പോ 9 മണിക്ക് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് കുറെ സമയം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറെ ശ്ലോകങ്ങൾ തീർക്കാൻ പറ്റും. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ലിങ്ക് ഒന്ന് കനകം മാതാജി ഉണ്ടോ ക്ലാസ്സില്? മാതാജി അറ്റൻഡൻസ് ലിങ്ക് ഇടാൻ പറയുന്നുണ്ട്.
ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുമോ മാതാജി? ഇട്ടിട്ടുണ്ടേ മാതാജി. ഇതില് കനക മാതാജി വന്നിട്ടില്ല. മാതാജിയുടെ പേരിടയ്ക്ക് വന്നു.